ഹായ് സുഹൃത്തുക്കളെ, iPlusന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബറിന്റെ ഇന്ന് നടന്ന ജൂനിയർ ഇൻസ്ട്രക്ടർ പ്ലംബർ പരീക്ഷയുടെ ആൻസർ കീ ആണ്, ടെന്റേറ്റീവ് ആയിട്ടുള്ള ആൻസർ കീ ആണ് ഡിസ്കസ് ചെയ്യുന്നത്. iPlus തയ്യാറാക്കിയിട്ടുള്ള ആൻസർ കീ ആണിത്. അപ്പോൾ ഇന്ന് നടന്ന പരീക്ഷ ഒരു അത്യാവശ്യം നിലവാരം പുലർത്തിയ പരീക്ഷയായിരുന്നു. നമുക്കറിയാം പ്ലംബറിന്റെ റീ എക്സാം ആയതുകൊണ്ട് തന്നെ കുറച്ച് ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചുവെങ്കിലും അത്ര ബുദ്ധിമുട്ടിക്കാത്ത, നമുക്ക് അധികം ബുദ്ധിമുട്ട് വരുത്താത്ത രീതിയിലുള്ള ഒരു പരീക്ഷയായിരുന്നു ഇന്ന് നടന്നത്. എങ്കിലും നിലവാരമുള്ള ചോദ്യങ്ങൾ അതിൽ ഉണ്ടായിരുന്നു. ചില പോർഷനിൽ നിന്ന് കുറച്ച് നിലവാരം കൂടിയ ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ടെക്സ്റ്റ് ബുക്കിൽ നിന്ന്, നിമിയുടെ ടെക്സ്റ്റിൽ നിന്ന് എടുത്ത ചോദ്യങ്ങളായിരുന്നു ഭൂരിഭാഗം ഉണ്ടായിരുന്നത്. ചില ടോപ്പിക്കുകളിൽ നിന്ന് കൂടുതൽ ചോദ്യങ്ങളും അതേസമയം ചില ടോപ്പിക്കുകൾ അപ്പാടെ ഒഴിവാക്കിയുമുള്ള ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ കൂടുതൽ ചോദ്യങ്ങൾ വന്ന ടോപ്പിക്കുകൾ പഠിക്കാത്ത ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപക്ഷെ ഒരു അല്പം ബുദ്ധിമുട്ടായിട്ട് തോന്നിയേക്കാം. എങ്കിലും പൊതുവെ നല്ല നിലവാരം പുലർത്തിയ പരീക്ഷയായിരുന്നു നമുക്ക് പറയാം. നമുക്ക് നോക്കാം, ചോദ്യങ്ങളിലേക്ക് കടന്നു പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇത് ക്വസ്റ്റ്യൻ കോഡ് എ ആണ്. ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ദി ഐഡിയൽ മോട്ടോ ഓഫ് എവറി ഇൻഡസ്ട്രിയൽ ഓർഗനൈസേഷൻ ഷുഡ് ബി. അപ്പൊ ഇതിന്റെ ആൻസർ എന്ത് വരും? സെൽഫ് സേഫ്റ്റി ആൻഡ് സേഫ്റ്റി ഓഫ് വർക്ക്, സേഫ്റ്റി ഫസ്റ്റ് ആൻഡ് സേഫ്റ്റി ത്രൂ ഔട്ട്, സേഫ്റ്റി ഓഫ് ടൂൾസ് ആൻഡ് സേഫ്റ്റി ഓഫ് മെഷീൻ, സേഫ്റ്റി ഫസ്റ്റ് ആൻഡ് സെൽഫ് സേഫ്റ്റി. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. സേഫ്റ്റി ഫസ്റ്റ് ആൻഡ് സേഫ്റ്റി ത്രൂ ഔട്ട് എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അധികം ബുദ്ധിമുട്ടില്ലാത്ത ഒരു ചോദ്യം തന്നെയായിരുന്നു. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. വാട്ട് ഈസ് യൂസ്ഡ് ടു പ്രിവെന്റ് ഇഞ്ചുറീസ് ടു ചെസ്റ്റ്, സ്റ്റൊമക് ഓർ ഫ്രണ്ടൽ പോർഷൻ ഓഫ് അവർ ബോഡി ഫ്രം ഹീറ്റിംഗ്, ഫയറിംഗ് എക്സെട്ര. അപ്പൊ ഇത് കൃത്യമായിട്ട് നമ്മുടെ ടെക്സ്റ്റിൽ സേഫ്റ്റി എന്ന ഭാഗത്ത് നിന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇതിന്റെ ആൻസർ എന്താ വരിക? രണ്ടാമത്തെ ക്വസ്റ്റ്യന്റെ നമ്മുടെ ഈ പറഞ്ഞ ഫയറിംഗിൽ നിന്നും ഹീറ്റിംഗിൽ നിന്നും ഒക്കെ ഇഞ്ചുറീസ് പ്രിവെന്റ് ചെയ്യാനുള്ള സംഗതിയാണ് ഓപ്ഷൻ എ, ഏപ്രൺസ്. അല്ലെ, ഏപ്രൺസ് ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. മൂന്നാമത്തെ ചോദ്യം ഇതാണ്. വാട്ട് ഈസ് ദ ഫുൾ ഫോം ഓഫ് PPE? വളരെ ഈസി ആയിട്ടുള്ള ചോദ്യമാണ്. PPEയുടെ ഫുൾ ഫോം എന്താണെന്നുള്ളത് എല്ലാവരും ഇത് എഴുതിയിട്ടുണ്ടാവും. ആൻസർ ഓപ്ഷൻ സി ആണ്. പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ് എന്നുള്ളതാണ് PPEയുടെ ഫുൾ ഫോം വരിക. അല്ലെ, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്. നാലാമത്തെ ചോദ്യം ഇതാണ്. വാട്ട് ഈസ് ദ ഫസ്റ്റ് സ്റ്റെപ്പ് ഓഫ് അവോയ്ഡിങ് ആക്സിഡന്റ് ഇൻ വർക്ക് പ്ലേസ്? വർക്ക് പ്ലേസിൽ ആക്സിഡന്റ് അവോയ്ഡ് ചെയ്യാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളതാണ്. ബൈ വെയറിംഗ് സേഫ്റ്റി എക്യുപ്മെന്റ്, ഡൂയിങ് തിങ്സ് ഇൻ വൺസ് ഓൺ വേ, അതല്ല എന്താണെങ്കിൽ നമുക്കറിയാം ബൈ ഒബ്സർവിംഗ് സേഫ്റ്റി പ്രിക്കോഷൻസ്, ഡൂയിങ് തിങ്സ് വിത്ത് എ ഹൈലി സ്കിൽഡ് വർക്കിംഗ് പ്രാക്ടീസ്. അപ്പോൾ എ ആണോ സി ആണോ എന്നൊരു ഡൗട്ട് ഉണ്ടാവും. പക്ഷേ ഡൗട്ട് വരേണ്ട കാര്യമില്ല, സി തന്നെയാണ് കറക്റ്റ് ആൻസർ. ബൈ ഒബ്സർവിംഗ് സേഫ്റ്റി പ്രിക്കോഷൻസ് എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം വരിക. അല്ലെ. അഞ്ചാമത്തെ ചോദ്യം. വാട്ട് ഇസ് ദ പീരീഡ് റെഫേർഡ് ആസ് ഗോൾഡൻ അവേഴ്സ്? അപ്പോൾ ഈ ചോദ്യം നമ്മുടെ തൊട്ടു മുമ്പിൽ നടന്ന കഴിഞ്ഞ ക്യാൻസൽ ചെയ്ത പ്ലംബറിന്റെ പരീക്ഷയ്ക്ക് ഈ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ, ഫസ്റ്റ് 30 minutes ആഫ്റ്റർ ഇൻസിഡന്റ്. അല്ലെ, ഇൻസിഡന്റ് നടന്ന് ആദ്യത്തെ 30 മിനിറ്റുകളെയാണ് ഗോൾഡൻ അവേഴ്സ് നമ്മൾ പറയുക. അപ്പൊ ഇതാണ്, ഇത് ടെക്സ്റ്റിൽ കൊടുത്തിട്ടുണ്ട്, ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. അപ്പൊ 5 ചോദ്യങ്ങളാണ് സേഫ്റ്റി എന്ന് പറഞ്ഞ ഭാഗത്ത് നിന്ന് വന്നത്. അപ്പൊ കൃത്യമായിട്ട് മൊഡ്യൂളുകൾ പാലിച്ചു തന്നെയായിരുന്നു. അതായത് സിലബസിൽ പറഞ്ഞിരിക്കുന്ന ഓരോ മൊഡ്യൂളുകളുടെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പാലിച്ചു തന്നെയായിരുന്നു നമ്മുടെ ഈ പറഞ്ഞ ഈ പരീക്ഷയ്ക്കും ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. ആറാമത്തെ മൊഡ്യൂൾ തൊട്ട് അല്ലെ ആറാമത്തെ ചോദ്യം തൊട്ട് സെക്കൻഡ് മൊഡ്യൂളിലുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ആറാമത്തെ ചോദ്യം ഇതാണ്. വെൽഡിംഗിൽ നിന്ന് ആണ്. വെൽഡിംഗിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. റൈറ്റ് വേർഡ് വെൽഡിംഗ് ടെക്നിക് ഈസ് യൂസ് ടു വെൽഡ് ദ പ്ലേറ്റ്സ് ഓഫ് തിക്നെസ്. റൈറ്റ് വേർഡ് വെൽഡിംഗ് ടെക്നിക് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? അപ്പൊ ഇത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ചോദ്യം തന്നെയാണ്. ലെഫ്റ്റ് വേർഡ് വെൽഡിങ്ങും റൈറ്റ് വേർഡ് വെൽഡിംഗ് പഠിക്കുമ്പോൾ പഠിക്കുന്നതാണിത്. 5 mm എബോവ് ആണോ 10 mm എബോവ് ആണോ 5 mm താഴെയാണോ? ഏതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? 5 mm എബോവ് ആയിട്ടുള്ള പ്ലേറ്റുകളാണ് നമ്മൾ റൈറ്റ് വേർഡ് വെൽഡിംഗ് വെച്ച് നമ്മൾ വെൽഡ് ചെയ്യുന്നത്. അല്ലെ. സോ ആൻസർ ഈസ് ഓപ്ഷൻ, ക്വസ്റ്റ്യൻ 6ന്റെ ആൻസർ ഈസ് ഓപ്ഷൻ എ. ഏഴാമത്തെ ചോദ്യം ഇതാണ്. ലെഫ്റ്റ് വേർഡ് വെൽഡിംഗ് ടെക്നിക്കിനെ കുറിച്ചാണ് ഏഴാമത്തെ ചോദ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏഴാമത്തെ ചോദ്യത്തിൽ ബ്ലോ പൈപ്പ്, ലെഫ്റ്റ് വേർഡ് വെൽഡിംഗ് ടെക്നിക്കില് ബ്ലോ പൈപ്പ് ഏത് ആംഗിളിലാണ് പിടിക്കുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ 20 degree to 30 degree, ഓപ്ഷൻ ബി 30 to 40 degree, സി 50 to 60 degree, ഡി 60 to 70 degree. ഏതാണിത്? ഇത് കൃത്യമായിട്ട് ഇതേക്കുറിച്ച് പഠിച്ചവർക്ക് മാത്രമേ ഇതിന്റെ റൈറ്റ് ആൻസർ കിട്ടുകയുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ഒരു പക്ഷേ കൺഫ്യൂഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതിന്റെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി 60 to 70 degree ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ഓപ്ഷൻ ഡി ഈസ് ദ റൈറ്റ് ആൻസർ. എട്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് ബ്ലോ പൈപ്പ് വാൽവ് ഈസ് ഷട്ട് ഓഫ് ഫസ്റ്റ് വൈൽ ബാക്ക് ഫയർ? അതായത് ബാക്ക് ഫയറിന്റെ സമയത്ത് ഏത് ബ്ലോ പൈപ്പ് വാൽവാണ്? പ്രത്യേകം ശ്രദ്ധിക്കുക, ബ്ലോ പൈപ്പ് വാൽവ് ഏതാണ് ആദ്യം അടയ്ക്കുക എന്നുള്ളതാണ് നമ്മളോടുള്ള ചോദ്യം. ഏതായിട്ട് കറക്റ്റ് ആൻസർ? അസറ്റിലീൻ, കാർബൺ ഡയോക്സൈഡ്, ഓക്സിജൻ, നൈട്രജൻ. ഒറ്റ നോട്ടത്തിൽ ഇത് വായിക്കുമ്പോൾ നമുക്ക് അസറ്റിലീൻ ആണെന്ന് തോന്നും. പക്ഷേ കറക്റ്റ് ആൻസർ ബ്ലോ പൈപ്പ് വാൽവ് ബാക്ക് ഫയർ ഉണ്ടാകുമ്പോൾ ബ്ലോ പൈപ്പ് വാൽവിലെ ഓക്സിജൻ വാൽവാണ് ആദ്യം അടയ്ക്കേണ്ടത്. സോ ആൻസർ ഈസ് ഓപ്ഷൻ സി. ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ. ഈ പറഞ്ഞ പോലെ വെൽഡിംഗിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഇതെല്ലാം. അല്ലെ. അടുത്തത് 9ാമത്തെ ചോദ്യം ഇതാണ്. വാട്ട് ഈസ് ദ യൂസ് ഓഫ് ഫ്ലക്സ്? ഫ്ലക്സിന്റെ യൂസ് എന്താണെന്നുള്ളതാണ്. ഇത് കറക്റ്റ് ആയിട്ട് നമുക്ക് അധികം ബുദ്ധിമുട്ടില്ലാത്ത നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഓപ്ഷൻ എ ക്വിക്ക് വെൽഡിംഗ്, ഓപ്ഷൻ ബി ടു ബൈൻഡ് ദ സോൾഡർ,
ഓപ്ഷൻ സി ഫോർ ജോയിനിങ് ദ ഷീറ്റ്സ്, ഓപ്ഷൻ ഡി ടു റിമൂവ് ഓക്സൈഡ്സ്. ഏതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? ഓപ്ഷൻ ഡി ആണ് അല്ലെ, അതിൽ സംശയമൊന്നും വേണ്ട. ടു റിമൂവ് ഓക്സൈഡ്സ് എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം. 10ാമത്തെ ചോദ്യം, ഫില്ലർ മെറ്റീരിയൽ യൂസ്ഡ് ഇൻ ബ്രേസിംഗ് ഇസ് നോൺ ആസ്. ബ്രേസിംഗിൽ യൂസ് ചെയ്യുന്ന ഫില്ലർ മെറ്റീരിയലിനെ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം iPlusന്റെ ഒക്കെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസ് വീഡിയോസിൽ വളരെ ഒത്തിരി തവണ റിപ്പീറ്റ് ചെയ്ത് വന്ന ഒരു ചോദ്യമാണിത്. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ സോൾഡർ, ഓപ്ഷൻ ബി സ്പെൽറ്റർ, ഫ്ലെക്സ്, അലോയ്. സ്പെൽറ്റർ അല്ലെ, സ്പെൽറ്റർ ആണ് നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം പറയാം. 10ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ സ്പെൽറ്റർ എന്നുള്ളതാണ്. ഓക്കെ, 11ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഹെഡ് ഓഫ് സോൾഡറിംഗ് അയൺ ഈസ് മെയ്ഡ് ബൈ. സോൾഡറിംഗ് അയണിന്റെ ഹെഡ് ഏത് വെച്ചിട്ടാണ് നിർമ്മിക്കുന്നത്? ഏത് മെറ്റീരിയൽ വെച്ചിട്ടുള്ളതാണ്? ഓപ്ഷൻ എ ബ്രാസ്, കോപ്പർ, കാസ്റ്റ് അയൺ, ഹൈ കാർബൺ സ്റ്റീൽ. ഏതാണ്? നമ്മൾ ആ മെത്തേഡും പഠിക്കുന്നതാണ്, മെറ്റീരിയലും പഠിക്കുന്നത് അല്ലെ. ഫോർജ്ഡ് കോപ്പർ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ അല്ലെ. അപ്പൊ കോപ്പർ ആണ് ഇതിന്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഫോർജിങ് എന്ന പ്രോസസ്സ് വഴിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. 12ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എ സ്മോൾ എക്സ്പ്ലോഷൻ ഓഫ് ദ ഫ്ലെയിം ഡ്യൂറിംഗ് ഫ്ലെയിം ഇഗ്നീഷൻ ഇൻ ഗ്യാസ് വെൽഡിംഗ് ഈസ് നോൺ ആസ്. അതായത് ഫ്ലെയിം ഇഗ്നീഷന്റെ സമയത്ത് എക്സ്പ്ലോഷൻ ഓഫ് ദ ഫ്ലെയിം, അതിനുള്ളിൽ ടോർച്ചിനുള്ളിൽ നടക്കുന്ന അതെന്താണെന്നാണ് ചോദ്യം. ഓപ്ഷൻ എ ബാക്ക് ഫയർ, ഓപ്ഷൻ ബി ഷട്ട് ഓഫ് ഫയർ, ഫ്ലാഷ് ബാക്ക്, ഫ്ലാഷ് ഫയർ. രണ്ട് ഓപ്ഷൻ തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. ബാക്ക് ഫയർ ആണോ ഫ്ലാഷ് ബാക്ക് ആണോ എന്നുള്ളത്. കുറച്ചുകൂടെ അക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ ഓപ്ഷൻ എ ബാക്ക് ഫയർ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, സോ ഓപ്ഷൻ എ ബാക്ക് ഫയർ ഈസ് ദി റൈറ്റ് ആൻസർ. 13ാമത്തെ ചോദ്യം, വിച്ച് വാൽവ് ഈസ് ഷട്ട് ഓഫ് ഫസ്റ്റ് വൈൽ എക്സ്റ്റിങ്യൂഷിംഗ് ദ ഫ്ലെയിം. ഫ്ലെയിം അടയ്ക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഏത് വാൽവ് നമ്മൾ അടയ്ക്കണം? വെൽഡിങ്ങിന്റെ സമയത്ത് ഗ്യാസ് വെൽഡിങ്ങിന്റെ കാര്യമാണ് ഈ പറയുന്നത്. അപ്പൊ ഏത് വാൽവ് ആദ്യം അടയ്ക്കേണ്ടത്? ഓക്സിജൻ ആണോ, നൈട്രജൻ വാൽവ് ആണോ, CO2 വാൽവ് ആണോ, അസെറ്റിലിൻ വാൽവ് ആണോ? നമുക്കറിയാം അസെറ്റിലിൻ വാൽവ് ആണ് അടയ്ക്കേണ്ടത്. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. 14ാമത്തെ ചോദ്യം, സിമ്പിൾ ചോദ്യമാണ്. വാട്ട് ഈസ് ദ കളർ ഓഫ് ഓക്സിജൻ സിലിണ്ടർ? ഗ്യാസ് വെൽഡിങ്ങിന്റെ സമയത്ത് ഓക്സിജൻ സിലിണ്ടറിന്റെ കളർ എന്താണ് എന്നുള്ളതാണ് നമ്മളുള്ള ചോദ്യം. ബ്ലാക്ക്, ബ്രൗൺ, റെഡ്, മറൂൺ. ഏതാണ്? ഓപ്ഷൻ എ ബ്ലാക്ക് ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ബ്ലാക്ക് ഈസ് ദി റൈറ്റ് ആൻസർ. 15ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഗ്ലൗസ് യൂസ്ഡ് വൈൽ വെൽഡിംഗ് ഈസ് മെയ്ഡ് ഓഫ്. വെൽഡിങ്ങിന്റെ സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഗ്ലൗസ് ഏത് മെറ്റീരിയൽ വെച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ലെതർ ആണോ, ആസ്ബസ്റ്റോസ് ആണോ, റബ്ബർ ആണോ, പ്ലാസ്റ്റിക് ആണോ? ഏതാണ് കറക്റ്റ് ആൻസർ? നമ്മുടെ ടെക്സ്റ്റിൽ, നിമയുടെ ടെക്സ്റ്റിൽ കൃത്യമായിട്ട് ഒരു ഫിഗർ കൊടുത്തിട്ടുണ്ട്. ആ ഫിഗറിൽ വളരെ വ്യക്തമായിട്ട് അതിനകത്ത് ആ ഗ്ലൗസ് ആസ്ബസ്റ്റോസ് മെയ്ഡ് ഗ്ലൗസ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി തന്നെയാണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള ആൻസർ. ലെതർ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്, പക്ഷേ ടെക്സ്റ്റ് ബുക്ക് പ്രകാരം ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആസ്ബസ്റ്റോസ് ആണെന്നുള്ളത് അറിഞ്ഞിരിക്കും. 16ാമത്തെ ചോദ്യം, വാട്ട് ഈസ് ദ മാക്സിമം കംപ്രസീവ് സ്ട്രെങ്ത് ഓഫ് ദ തേർഡ് ക്ലാസ് ബ്രിക്സ്? മൂന്നാമത്തെ മൊഡ്യൂളിൽ നിന്നുള്ള ചോദ്യം ആരംഭിച്ചു. വാട്ട് ഈസ് ദ മാക്സിമം കംപ്രസീവ് സ്ട്രെങ്ത് ഓഫ് തേർഡ് ക്ലാസ് ബ്രിക്സ്? ഏതാണിത്? ഇത് പഠിക്കുന്നതാണ് അല്ലെ, ടെക്സ്റ്റ് ബുക്കിലും ഉണ്ട്, അല്ലാതെയൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. 35 കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയർ ആണോ, 40 ആണോ, 45 ആണോ, 50 ആണോ? ഏതാ കറക്റ്റ് ആൻസർ വരിക? ഓപ്ഷൻ എ 35 കിലോഗ്രാം പെർ സെന്റിമീറ്റർ സ്ക്വയർ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. 17ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. റിഫ്രാക്ടറി ബ്രിക്സ് ആർ ഓൾസോ നോൺ ആസ്. റിഫ്രാക്ടറി ബ്രിക്സിന്റെ മറ്റൊരു പേരെന്ത്? ഹോളോ ബ്രിക്സ്, ഫയർ ബ്രിക്സ്, പെർഫോറേറ്റഡ് ബ്രിക്സ്, കൺട്രി ബേൺഡ് ബ്രിക്സ്. ഏതാണ് കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി ഫയർ ബ്രിക്സ് അല്ലെ. ഫയർ ബ്രിക്സിനെയാണ് നമ്മൾ റിഫ്രാക്ടറി ബ്രിക്സ് എന്ന് പറയുക. ബ്രിക്സ് എന്നുള്ള ഭാഗത്ത് നമ്മൾ ഇത് പഠിക്കുന്നതാണ്. 18ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ബ്രിക്ക് യൂസ്ഡ് അറ്റ് ദ കോർണർ ഓഫ് ദ ടു വാൾസ്. രണ്ട് വാളുകളുടെ ഇടയിലുള്ള ബ്രിക്കിനെ എന്താണ് പറയുക? ഓപ്ഷൻ എ ബാറ്റ്, ഓപ്ഷൻ ബി കിങ് ക്ലോസർ, ഓപ്ഷൻ സി ക്വീൻ ക്ലോസർ, ഓപ്ഷൻ ഡി കോയിൻ. ഏതാ കറക്റ്റ് ആൻസർ? ഏതാ ഇതിനകത്ത് കറക്റ്റ് ആൻസർ വരിക? 18ാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ബ്രിക്ക് മേസണറി പഠിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് ഇത് പഠിക്കുന്നതാണ്. അധികം ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കോർണറിൽ ഉപയോഗിക്കുന്ന രണ്ട് വാളുകളുടെ കോർണറിൽ ഉപയോഗിക്കുന്ന ബ്രിക്കിനെയാണ് നമ്മൾ കോയിൻ എന്ന പേര് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്കറിയാം. 19ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വെർട്ടിക്കൽ സൈഡ്സ് ഓഫ് ഡോർ ഓർ വിൻഡോ ഓപ്പണിംഗ് ഇസ് കോൾഡ്. ഈ ഡോറിന്റെ അല്ലെങ്കിൽ വിൻഡോ ഓപ്പണിംഗിന്റെ വെർട്ടിക്കൽ സൈഡിനെ എന്താണ് പറയുക എന്നുള്ളതാണ്. നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. റിവീല്, സില്ല്, ജാംസ്, ലിൻഡൽ. ഏതാ കറക്റ്റ് ആൻസർ? ജാംസ് എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ റൈറ്റ് ആൻസർ വരിക. 20ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ബോണ്ടിങ് ഇൻ ബ്രിക്ക് വർക്ക് ഈസ് എസെൻഷ്യൽ ടു എലിമിനേറ്റ് കണ്ടിന്യൂസ്. അപ്പൊ ഇത്തിരി കുറച്ച് ലെവൽ കൂടിയെന്ന് വെച്ചാൽ കോമൺ സെൻസ് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാം. എങ്കിലും സാധാരണ നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലാത്ത ഒരു ചോദ്യമായിരിക്കാം. ഹൊറിസോണ്ടൽ ജോയിന്റ്, ഡയഗണൽ ജോയിന്റ്, ഓൾട്ടർനേറ്റ് ജോയിന്റ്, വെർട്ടിക്കൽ ജോയിന്റ്. എന്താണ് ബോണ്ടിങ്? എന്തിനാണ് യൂസ് ചെയ്യുന്നത്? തുടർച്ചയായ വെർട്ടിക്കൽ ജോയിന്റുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. 21ാമത്തെ ചോദ്യം, ഇൻഡിപെൻഡന്റ് സ്കഫോൾഡിംഗ് ഈസ് ഓൾസോ നോൺ ആസ്. ഇൻഡിപെൻഡന്റ് സ്കഫോൾഡിങ്ങിനെ നമ്മൾ മറ്റൊരു പേര് എന്താ പറയുക? സ്കഫോൾഡിംഗ് എന്നുള്ള ടോപ്പിക് പഠിച്ചവർക്ക് ഇത് വ്യക്തമായിട്ട് മനസ്സിലാവും. ഏതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ വരിക? ഇൻഡിപെൻഡന്റ് സ്കഫോൾഡിങ്ങിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് മേസൺ സ്കഫോൾഡിംഗ്. മേസൺ സ്കഫോൾഡിംഗ്. ഓപ്ഷൻ എ ഇസ് ദി റൈറ്റ് ആൻസർ. 22ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് സ്കഫോൾഡിംഗ് ഈസ് ജനറലി യൂസ്ഡ് ഫോർ റിപ്പയറിംഗ് ആൻഡ് ഫോർ ആഡിംഗ്
ഫർദർ സ്റ്റോറീസ് ഇൻ എക്സിസ്റ്റിംഗ് ബിൽഡിംഗ്. ഒരു ബിൽഡിംഗിൽ വീണ്ടും മുകളിലേക്ക് നമ്മൾ നിലകൾ വാർക്കണമെങ്കിൽ അല്ലെങ്കിൽ നിർമ്മിക്കണമെങ്കിൽ ഏത് സ്കഫോൾഡിംഗ് യൂസ് ചെയ്യുന്നത്? നീഡിൽ സ്കഫോൾഡിംഗ്, സസ്പെൻഡഡ് വുഡൻ ലാഡർ. ഏതാ? ഇപ്പൊ ഈ സ്കഫോൾഡിംഗ് എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്ന് വരുന്ന രണ്ടാമത്തെ ചോദ്യമാണിത്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഒരു പർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്ന് കുറെ അധികം ചോദ്യങ്ങൾ ഇതിൽ വന്നിട്ടുണ്ട്. ഇപ്പൊ വെൽഡിംഗ് ആണെങ്കിലും സ്കഫോൾഡിംഗ് ആണെങ്കിലും ബ്രിക്ക് ആണെങ്കിലും അങ്ങനെ കുറെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അതേസമയം ചില ടോപ്പിക്കുകൾ അപ്പാടെ ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പൊ ലൈൻ എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ നിന്നൊന്നും വന്നിട്ടില്ല അല്ലെ. അപ്പോ ഇപ്പോ സ്കഫോൾഡിംഗ് ഒഴിവാക്കിയവരാണെങ്കിൽ അവർക്ക് അത് പഠിക്കാതെ പോയവരാണെങ്കിൽ അവർക്ക് ഈ രണ്ട് ചോദ്യങ്ങളും കിട്ടില്ല. ഏതാ ആൻസർ വരിക? ഓപ്ഷൻ എ, നീഡിൽ സ്കഫോൾഡിംഗ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ, നീഡിൽ സ്കഫോൾഡിംഗ് ഈസ് ദി റൈറ്റ് ആൻസർ. 23ാമത്തെ ചോദ്യം, ദി ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ ഫിനിഷിംഗ് ഓഫ് മേസണറി സ്ട്രക്ചർ. സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. എന്താണ് മേസണറി സ്ട്രക്ചറിന്റെ ഫിനിഷിംഗിനെ നമ്മൾ വിളിക്കുന്ന പേരാണ്? പോയിന്റിംഗ് ആണോ, പ്ലാസ്റ്ററിംഗ് ആണോ, പെയിന്റിംഗ് ആണോ, ഡവോഡോയിങ് ആണോ? ഏതാണ്? ഓപ്ഷൻ ബി, പ്ലാസ്റ്ററിംഗ് ഈസ് റൈറ്റ് ആൻസർ. പ്ലാസ്റ്ററിംഗ് എന്ന് നമ്മൾ അതിനെ പറയാം അല്ലെ. സിമ്പിൾ ചോദ്യമാണ്. 24ാമത്തെ ചോദ്യം, മെഷീൻസ് എംപ്ലോയിഡ് ഫോർ കോമ്പാക്ടിംഗ് കോൺക്രീറ്റ് ഈസ് നോൺ ആസ്. കോൺക്രീറ്റിന്റെ കോമ്പാക്ഷന് വേണ്ടിയിട്ട് അത് നമ്മൾ സാധാരണ കാണുന്നതാണ്, നമുക്ക് അറിയാവുന്ന ചോദ്യമാണ്. ഡ്രില്ലിംഗ് മെഷീൻ അല്ല, മിക്സർ മെഷീൻ അല്ല, ഗ്രൈൻഡർ അല്ല. ഓപ്ഷൻ ഡി, വൈബ്രേറ്റർ ഈസ് ദി റൈറ്റ് ആൻസർ. വൈബ്രേറ്റർ ഈസ് ദി റൈറ്റ് ആൻസർ. 25ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദ പ്രോസസ് ഓഫ് കീപ്പിംഗ് ദ കോൺക്രീറ്റ് ഡാംപ് ഈസ് നോൺ ആസ്. കോൺക്രീറ്റ് ഡാമ്പായി നിലനിർത്തുന്ന ആ ഒരു പ്രോസസ്സിന് എന്താ പറയുക? ക്യൂറിംഗ്, മിക്സിംഗ്, ഡംപിംഗ്, പോറിംഗ്. ഓപ്ഷൻ എ, ക്യൂറിംഗ് ഈസ് ദി റൈറ്റ് ആൻസർ. അധികം ബുദ്ധിമുട്ടിക്കാത്ത ഒരു ചോദ്യമായിരുന്നു ഇത്. 26ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദ മോസ്റ്റ് കോമൺ മെറ്റീരിയൽ യൂസ്ഡ് ആസ് റീഇൻഫോഴ്സ്മെന്റ്. റീഇൻഫോഴ്സ്മെന്റ് ആയി സാധാരണ യൂസ് ചെയ്യുന്ന ഏറ്റവും കോമൺ ആയിട്ടുള്ള മെറ്റീരിയൽ ഏതാണെന്നുള്ളതാണ്. വുഡ് അല്ല, എന്താണെങ്കിൽ റബ്ബറും അല്ല, ബാംബു അല്ല, സ്റ്റീലാണ് അല്ലെ. സ്റ്റീലാണ് റീഇൻഫോഴ്സ്മെന്റ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. കോൺക്രീറ്റിലൊക്കെ റീഇൻഫോഴ്സ്മെന്റ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് അല്ലെ. സ്റ്റീലാണ്. സിമ്പിൾ ആണ്. 27ാമത്തെ ചോദ്യം, ദി ഇനേർട്ട് മെറ്റീരിയൽ ഇൻ കോൺക്രീറ്റ് ഈസ്. ഏതാണ്? അഗ്രിഗേറ്റ്, സിമെന്റ്, വാട്ടർ. അതായത് തമ്മിൽ കെമിക്കൽ റിയാക്ഷനിലൊന്നും ഏർപ്പെടാത്ത മെറ്റീരിയൽ ഏതാ കോൺക്രീറ്റിലുള്ളത്? സിമെന്റും വാട്ടറും കെമിക്കൽ റിയാക്ഷനിലൊക്കെ ഏർപ്പെടും. ഓപ്ഷൻ എ, അഗ്രിഗേറ്റ് ഈസ് ദി റൈറ്റ് ആൻസർ അല്ലെ. ഓപ്ഷൻ എ, അഗ്രിഗേറ്റ് ഈസ് ദി റൈറ്റ് ആൻസർ. 28ാമത്തെ ചോദ്യം, ഇൻ കോൺക്രീറ്റ് സ്ട്രക്ചർ റെയിൻഫോഴ്സ്മെന്റ് ഈസ് യൂസ്ഡ് ടു ടേക്ക്. റെയിൻഫോഴ്സ്മെന്റ് എന്തിനാണ് നമ്മളൊരു കോൺക്രീറ്റിംഗിൽ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് അല്ലെ. അതിനിടയ്ക്ക് റെയിൻഫോഴ്സ്മെന്റ് ബാറുകളൊക്കെ RCC എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. ഷിയർ ലോഡ് ടേക്ക് ചെയ്യാനാണോ, ടെൻഷൻ ആണോ, ഇലോങ്ങേഷൻ ആണോ, കംപ്രഷൻ ആണോ? ഏതാ കറക്റ്റ് ആൻസർ? കറക്റ്റ് ആയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. 28ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ബി, ടെൻഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. ഓപ്ഷൻ ബി, ടെൻഷൻ ഈസ് ദി റൈറ്റ് ആൻസർ. 29ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഇൻ ദ പ്രപ്പോർഷൻ ഓഫ് സിമെന്റ് കോൺക്രീറ്റ് 1:2:4 2 സ്റ്റാൻഡ്സ് ഫോർ. അപ്പൊ സിമെന്റ് കോൺക്രീറ്റില് നമ്മളറിയാം, നമ്മളിങ്ങനെ പ്രപ്പോർഷൻ പറയാറുണ്ടല്ലേ, 1:2:4. ഈ പ്രപ്പോർഷനിൽ 2 എന്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത്? 2 എന്തിനാണ് ഡിനോട്ട് ചെയ്യുന്നത്? സിമ്പിൾ ആണ്. ഈ പ്രപ്പോർഷൻ അറിയാവുന്ന എല്ലാവർക്കും, നമ്മൾ കുറെ പ്രപ്പോർഷൻസ് പഠിച്ചു വെച്ചിട്ടുണ്ട്. സാൻഡിനെയാണ് ഡിനോട്ട് ചെയ്യുന്നത് അല്ലെ. ഓപ്ഷൻ സി, സാൻഡിനെയാണ് ആ മിഡിലുള്ള 2 ഡിനോട്ട് ചെയ്യുന്നത്. 30ാമത്തെ ചോദ്യം, all joints in the masonry work should be raked out to depth of. ഇത് ഇത്തിരി കുറച്ചും കൂടെ ഡീപ്പ് ആയിട്ടൊരു ചോദ്യമായിരുന്നു. ഒരുപക്ഷെ റാങ്ക് മേക്കിംഗ് ക്വസ്റ്റൻ ആയേക്കാം. ഏതാ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ? all joints in the masonry work should be raked out to depth of. ഇത് ടെക്സ്റ്റിൽ പറയുന്നുണ്ട്. 5 mm ആണോ, 10 mm ആണോ, 20 mm ആണോ, 30 mm ആണോ? ആൻസർ വരുന്നത് ഓപ്ഷൻ സി, 20 mm ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. ഓപ്ഷൻ സി, 20 mm is the right answer. 31ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അടുത്ത മൊഡ്യൂൾ ആണ് പൈപ്പ് ജോയിന്റ്സും അല്ലെങ്കിൽ പൈപ്സുമായി ബന്ധപ്പെട്ട മൊഡ്യൂൾ ആണ്. ജോയിന്റ് മോസ്റ്റ്ലി യൂസ്ഡ് ഫോർ ടെമ്പററി പൈപ്പ് ലൈൻ. ടെമ്പററി പൈപ്പ് ലൈനിൽ യൂസ് ചെയ്യുന്ന ജോയിന്റ് ഏത്? ടെമ്പററി ആയിട്ടുള്ള പൈപ്പ് ലൈൻ. ഫ്ലെക്സിബിൾ അല്ല, എക്സ്പാൻഷൻ അല്ല, യൂണിവേഴ്സൽ അല്ല. ഓപ്ഷൻ സി, ഫ്ലാൻസ്ഡ് ജോയിന്റ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ. 32ാമത്തെ ചോദ്യം നോക്കാം. ജോയിന്റ് മോസ്റ്റ്ലി യൂസ്ഡ് ഫോർ സ്മോൾ ഡയമീറ്റർ കാസ്റ്റ് അയൺ, റോട്ട് അയൺ ആൻഡ് ഗാൽവനൈസ്ഡ് അയൺ പൈപ്സ്. ഒരു പക്ഷേ ഇത് നമുക്ക് ഒരല്പം കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കാസ്റ്റ് അയൺ പൈപ്സിനൊക്കെ സോക്കറ്റ് ആൻഡ് സ്പിഗറ്റ് ജോയിന്റ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതൊക്കെ പഠിച്ചിട്ടുണ്ട്. എങ്കിൽ ഇവിടെ ശ്രദ്ധിക്കുക, സ്മോൾ ഡയമീറ്റർ ആണ്. സ്മോൾ ഡയമീറ്റർ കാസ്റ്റ് അയണിനും റോട്ട് അയണിനും ഗാൽവനൈസ്ഡ് അയൺ പൈപ്സിനും ഒക്കെ നമ്മൾ ജോയിൻ ചെയ്യണമെങ്കിൽ അവിടെ സ്ക്രൂഡ് ജോയിന്റ് ആണ് യൂസ് ചെയ്യുന്നത്. ഓപ്ഷൻ ഡി, സ്ക്രൂഡ് ജോയിന്റ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓക്കെ, ഇത് അങ്ങനെ പറയുന്നുണ്ട് ടെക്സ്റ്റിൽ. 33ാമത്തെ ചോദ്യം, PVC pipes are specified by its. PVC പൈപ്പ് എന്തുകൊണ്ടാണ്, ഏത് രീതിയിലാണ് സ്പെസിഫൈ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇൻസൈഡ് ആണോ, ഔട്ട്സൈഡ് ആണോ? ബാക്കി ഓപ്ഷൻ എയോ ബിയോ എന്നുള്ളതായിരിക്കും നമ്മുടെ കൺഫ്യൂഷൻ. ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, ഔട്ട്സൈഡ് ഡയമീറ്റർ ആണെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാവുന്നത്. PVC പൈപ്പിന്റെ സ്പെസിഫിക്കേഷൻ ഈസ് ഔട്ട്സൈഡ് ഡയമീറ്റർ. 34ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which fitting is used to close the end of a pipe having a male thread? Male thread അല്ലെങ്കിൽ external thread ഉള്ള ഒരു പൈപ്പ് ഫിറ്റിംഗ് ഏതാണ്? അത് ക്ലോസ് ചെയ്യണമെങ്കിൽ ഏത് ഫിറ്റിംഗ് ആണ്, ഏത് പൈപ്പ് ഫിറ്റിംഗ് ആണ് യൂസ് ചെയ്യുന്നതാണ്? സോക്കറ്റ് അല്ല, സ്പിഗറ്റ് അല്ല, പ്ലഗ് അല്ല, ക്യാപ്പ് ആണ് റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി, ക്യാപ്പ് ഈസ് ദി റൈറ്റ് ആൻസർ. 35ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Which fitting is used for the take off service for
ടേക്ക് ഓഫ് സർവീസ് കണക്ഷൻസ് ഫ്രം ലാർജർ ബോർ പൈപ്സ്. അപ്പോൾ വലിയ പൈപ്പുകളിൽ നിന്ന് സർവീസ് കണക്ഷൻ എടുക്കാൻ വേണ്ടി നമ്മൾ ഏത് പൈപ്പ് ഫിറ്റിംഗ് യൂസ് ചെയ്യുന്നതാണ്? ടി ഫെറൂൾ സാഡിൽ റെഡ്യൂസർ. ഏതാണ്? കുറച്ച് സ്റ്റാൻഡേർഡ് ഉള്ള ഒരു ചോദ്യമാണിത്. ഏതാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക? ഓപ്ഷൻ സി സാഡിലാണ് കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ സി സാഡിൽ ഇസ് ദി റൈറ്റ് ആൻസർ. 36ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ദ ഫീമെയിൽ പാർട്ട് ഓഫ് എ സോക്കറ്റ് ആൻഡ് സ്പിഗറ്റ് ജോയിന്റ്. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ് അല്ലെ. സോക്കറ്റ് ആൻഡ് സ്പിഗറ്റ് ജോയിന്റിലെ ഫീമെയിൽ പാർട്ട് ഏതാണെന്നുള്ള ആ ഫിഗർ കണ്ട മനസ്സിലായവർക്ക് അല്ലെങ്കിൽ ഫിഗർ ഓർമ്മയിലുള്ളവർക്ക് ഇത് പെട്ടെന്ന് എഴുതാമായിരുന്നു. ഓപ്ഷൻ ഡി ഇസ് ദി റൈറ്റ് ആൻസർ. സോക്കറ്റ് ആണ് അല്ലെ. സോക്കറ്റ് ആൻഡ് സ്പിഗറ്റ് ജോയിന്റിലെ ഫീമെയിൽ പാർട്ട് എന്ന് പറയുന്നത് സോക്കറ്റ് ആണെന്ന് നമുക്കറിയാം. 37ാമത്തെ ചോദ്യം. എ പ്രൊജക്ടിംഗ് ഫ്ലാറ്റ് റിം ഓൺ ദി എൻഡ് ഓഫ് എ വാൽവ് ഈസ് നോൺ ആസ്. വാൽവിന്റെ അറ്റത്തെ ഒരു പ്രൊജക്ടിംഗ് ഫ്ലാറ്റ് റിമ്മിനെ അതിനെ എന്താ പറയുക? ഫ്ലഷ്, ഫ്ലാഞ്ച്, ഫിഷർ, സോക്കറ്റ്. വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു ചോദ്യമാണ് ഫ്ലാഞ്ച് അല്ലെ. ഫ്ലാഞ്ച് അല്ലെങ്കിൽ ഫ്ലെയിഞ്ച് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. 37ാമത്തെ ചോദ്യം. ഓപ്ഷൻ ബി ഇസ് ദി റൈറ്റ് ആൻസർ. 38ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഫിറ്റിംഗ് പ്രൊവൈഡഡ് അറ്റ് ദി എൻഡ് ഓഫ് എ വെന്റിലേഷൻ പൈപ്പ്. വെന്റിലേഷൻ പൈപ്പിന്റെ എൻഡിലുള്ള ഫിറ്റിംഗിന്റെ പേരെന്താണ്? കൗളാണോ, ക്യാപ്പ് ആണോ, നെറ്റ് ആണോ, ഗ്രാൻഡിങ് ആണോ? ക്യാപ്പോ നെറ്റോ ഒക്കെ ആണോ നമുക്ക് ഡൗട്ട് ഉണ്ടാവാം. പക്ഷേ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. കൗളാണ് ഇതിന്റെ റൈറ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ കൗൾ ഈസ് ദി റൈറ്റ് ആൻസർ. അതിന്റെ അപ്പർ എൻഡിൽ വെന്റിലേറ്റിംഗ് പൈപ്പിന്റെ അപ്പർ എൻഡിൽ നമ്മൾ കൊടുക്കുന്ന ആ ഒരു ഫിറ്റിംഗിനെ കൗൾ എന്ന് പറയും. 39ാമത്തെ ചോദ്യം. വാട്ട് ഇസ് എ ലെങ്ത് ഓഫ് പി വി സി പൈപ്പ്? പി വി സി പൈപ്പിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ലെങ്ത് ഏതാണെന്നുള്ളതാണ്. 3 മീറ്റർ, 5 മീറ്റർ, 6 മീറ്റർ. അത് ഓൾ ഓഫ് ദീസ് ആണോ? ഇതിനകത്ത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പോലും ഓപ്ഷൻ സി 6 മീറ്റർ ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഓപ്ഷൻ സി 6 മീറ്റർ. 40ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഫിറ്റിംഗ് യൂസ് ടു കണക്ട് വൺ ലെങ്ത് ടു അനദർ ഫോർ കണ്ടിന്യൂവേഷൻ ഓഫ് പൈപ്പ് ലൈൻ. പൈപ്പ് ലൈനിന്റെ കണ്ടിന്യൂവേഷന് വേണ്ടി ഒരു ലെങ്ത് ഉള്ള പൈപ്പിൽ നിന്നും അല്ലെങ്കിൽ മറ്റൊരു ലെങ്ത് ഉള്ള പൈപ്പിലേക്കുള്ള കണക്ഷൻ എന്തോ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഏതാ കറക്റ്റ് ആൻസർ? ടി സോക്കറ്റ് ഫെറൂൾ ക്രോസ്. ആൻസർ ഈസ് ഓപ്ഷൻ ബി. സോക്കറ്റ് ഈസ് ദി റൈറ്റ് ആൻസർ. സോക്കറ്റ് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഓക്കെ. ഇനി 41ാമത്തെ ചോദ്യമാണ്. അടുത്ത മൊഡ്യൂൾ ആണ്. ഓക്കെ. ടണൽ യൂസ്ഡ് ഫോർ ടാപ്പിംഗ് അണ്ടർഗ്രൗണ്ട് വാട്ടർ നിയർ റിവർ, ലേക്ക് ആർ കോൾഡ്. അപ്പോൾ അതായത് റിവറിൽ നിന്നും ലേക്കിൽ നിന്നും ഒക്കെ നമ്മൾ അണ്ടർഗ്രൗണ്ട് വാട്ടർ എടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ടണലിനെ വിളിക്കുന്ന പേരെന്ത്? ഓപ്ഷൻ എ ഇൻഫിൽട്രേഷൻ ഗാലറി. ഓപ്ഷൻ ബി ഇൻഫിൽട്രേഷൻ വെൽ, റിസർവോയർ, ഡാം. ഡാമും റിസർവോയറും അല്ലെന്ന് അറിയാം. ഇൻഫിൽട്രേഷൻ വെല്ലാണോ ഗാലറി ആണോ? ഓപ്ഷൻ എ ഇൻഫിൽട്രേഷൻ ഗാലറി ഈസ് ദി റൈറ്റ് ആൻസർ. ഇൻഫിൽട്രേഷൻ ഗാലറി ഈസ് ദി റൈറ്റ് ആൻസർ. 42ാമത്തെ ചോദ്യം. വാട്ട് ഈസ് ദ മെത്തേഡ് ഓഫ് കൺസ്ട്രക്ടിംഗ് ട്യൂബ് വെൽസ് ഇൻ ഹാർഡ് റോക്ക്? ഹാർഡ് റോക്കുകളിൽ ട്യൂബ് വെൽസ് ക്രിയേറ്റ് ചെയ്യുന്ന മെത്തേഡ് ഓഫ് കൺസ്ട്രക്ഷൻ ഏതാണെന്നുള്ളതാണ്. റോട്ടറി ഡ്രില്ലിംഗ്, പെർക്കഷൻ ഡ്രില്ലിംഗ്, ബോറിംഗ്, പൈലിംഗ്. നമ്മൾ ഇത് പഠിച്ചിട്ടുണ്ട്, ടെക്സ്റ്റിൽ ഇത് പറയുന്നുണ്ട്. ഏതാ അതിന്റെ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി പെർക്കഷൻ ഡ്രില്ലിംഗ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓക്കെ. 43ാമത്തെ ചോദ്യം. ബേസ് എക്സ്ചേഞ്ച് പ്രോസസ് ഈസ് ഓൾസോ നോൺ ആസ്. നമ്മൾ വാട്ടർ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഡിസിൻഫെക്ഷൻ, റിവേഴ്സ് ഓസ്മോസിസ്, ലൈം സോഡ പ്രോസസ്, സിയോലൈറ്റ് പ്രോസസ്. ഏതാ? ബേസ് എക്സ്ചേഞ്ച് പ്രോസസ്സിനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ് സിയോലൈറ്റ് പ്രോസസ്. സിയോലൈറ്റ് പ്രോസസ്സുമായി ബന്ധപ്പെട്ട് 1-2 ചോദ്യങ്ങൾ ഈ ചോദ്യപേപ്പറിലുണ്ട്. സോ 43ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ ഡി സിയോലൈറ്റ് പ്രോസസ് ഈസ് ദി റൈറ്റ് ആൻസർ. 44. പെർമനന്റ് ഹാർഡ്നസ് ഈസ് ഓൾസോ നോൺ ആസ്. പെർമനന്റ് ഹാർഡ്നസിനെ നമ്മൾ മറ്റൊരു പേരിൽ വിളിക്കും. കാർബണേറ്റ് ഹാർഡ്നസ്, കാൽഷ്യം കാർബണേറ്റ് ഹാർഡ്നസ്, ക്ലോറൈഡ് ഹാർഡ്നസ്, നോൺ കാർബണേറ്റ് ഹാർഡ്നസ്. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി നോൺ കാർബണേറ്റ് ഹാർഡ്നസ് എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ഡി നോൺ കാർബണേറ്റ് ഹാർഡ്നസ്. 45ാമത്തെ ചോദ്യം. ഫിൽറ്റർ വിച്ച് കനോട്ട് റിമൂവ് പതോജനിക് ബാക്ടീരിയ ഈസ് കോൾഡ്. അതായത് പതോജനിക് ബാക്ടീരിയയെ റിമൂവ് ചെയ്യാൻ കഴിവില്ലാത്ത ഫിൽറ്റർ ഏത്? കനോട്ട് റിമൂവ് പതോജനിക് ബാക്ടീരിയ. കനോട്ട് റിമൂവ് എന്നാണ്. ഏതാ അതിന്റെ കറക്റ്റ് ആൻസർ? റാപ്പിഡ് സാൻഡ് ഫിൽറ്റർ, പ്രഷർ ഫിൽറ്റർ, സ്ലോ സാൻഡ് ഫിൽറ്റർ, മീഡിയം സാൻഡ് ഫിൽറ്റർ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. സ്ലോ സാൻഡ് ഫിൽറ്റർ ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ. 46ാമത്തെ ചോദ്യം. പ്രഷർ ഫിൽറ്റേഴ്സ് ആർ യൂസ്ഡ് ഓൺ. അപ്പൊ ഇത് സ്മോൾ ഇൻഡസ്ട്രിയൽ പ്ലാന്റ്, ലാർജ് ഇൻഡസ്ട്രിയൽ പ്ലാന്റ്, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, വാട്ടർ പ്യൂരിഫിക്കേഷൻ പ്ലാന്റ്. നമുക്ക് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് മനസ്സിലാവുന്നത് ഓപ്ഷൻ എ സ്മോൾ ഇൻഡസ്ട്രിയൽ പ്ലാന്റ്സ് ആണ്. സ്മോൾ ഇൻഡസ്ട്രിയൽ പ്ലാന്റ്സ് ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആയിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്. ഓക്കെ. 47ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വാട്ട് ഈസ് ദി കളർ ഓഫ് നാച്ചുറലി അവൈലബിൾ സിയോലൈറ്റിന്റെ കളർ ഏത്? സിയോലൈറ്റിന്റെ കളർ ഏത് എന്നുള്ളതാണ് നമ്മളോടുള്ള ചോദ്യം. ആൻസർ ഈസ് 47ാമത്തെ ചോദ്യത്തിന്റെ ഗ്രീൻ. ഓപ്ഷൻ ബി ഗ്രീൻ ആണ് കറക്റ്റ് ആൻസർ. സിയോലൈറ്റിന്റെ കളർ ഗ്രീൻ തന്നെയാണ്. 48ാമത്തെ ചോദ്യം. ദ ഫോഴ്സ് റിക്വയർഡ് ടു എൻഷുർ ദ ഡിസൈഡ് ഫ്ലോ ഓഫ് വാട്ടർ. വാട്ടറിന്റെ ഫ്ലോ നിലനിർത്തണമെങ്കിലുള്ള ഫോഴ്സിനെ എന്താ പറയുക? ഗ്രാവിറ്റേഷൻ അല്ല എന്താണെങ്കിലും സ്പെസിഫിക് ഗ്രാവിറ്റി അല്ല, അത് വേറൊരു സംഗതിയാണ് അല്ലെ. കാപ്പിലാരിറ്റി അല്ല. ആൻസർ ഈസ് ഓപ്ഷൻ ഡി വാട്ടർ പ്രഷർ ഈസ് ദി റൈറ്റ് ആൻസർ. വാട്ടർ പ്രഷർ.
49ാമത്തെ ചോദ്യം എയർ വാൽവ്സ് ആർ പ്രൊവൈഡഡ്. നമ്മളൊക്കെ നമ്മുടെ ക്വസ്റ്റ്യൻ ഡിസ്കഷൻസിലൊക്കെ വന്നിട്ടുള്ള ചോദ്യങ്ങളാണ് ഇത്. അപ്പൊ ഏതാ കറക്റ്റ് ആൻസർ? സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. സമ്മിറ്റ്സ് അല്ലെ, സമ്മിറ്റിലാണ് ഏറ്റവും ടോപ്പിലുള്ള പോയിന്റിലാണ് എയർ വാൽവുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യാറുള്ളത്. 50ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സഡൻ സ്റ്റോപ്പേജ് ഓഫ് വാട്ടർ ഫ്ലോയിങ് അറ്റ് എ ഗിവൺ പ്രഷർ. പെട്ടെന്ന് തന്നെ ആ വാട്ടർ നിൽക്കുന്ന അതിനെ എന്താ പറയുക? വാട്ടർ ഹാമർ എന്നോ വാട്ടർ ക്യാവിറ്റി എന്നോ വാട്ടർ അറസ്റ്റർ എന്നോ വാട്ടർ ഗ്രാവിറ്റി എന്നോ, ഇത് മൂന്നും അല്ല. ആൻസർ ഈസ് ഓപ്ഷൻ എ, വാട്ടർ ഹാമർ. സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ് അല്ലെ, വളരെ സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. 51 അടുത്ത മൊഡ്യൂൾ. വിച്ച് മെറ്റീരിയൽ ഈസ് യൂസ് ടു ജോയിന്റ് CI പൈപ്പ് വെർട്ടിക്കൽ ജോയിന്റ്. CI പൈപ്പ് വെർട്ടിക്കൽ ജോയിന്റ് നമ്മൾ ഏത് മെറ്റീരിയൽ വെച്ചിട്ടാണ് ജോയിൻ ചെയ്യുന്നതാണ്? ഏതാണ്? ഓപ്ഷൻ എ, ലെഡ് വൂൾ ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ കേട്ടോ. ഓപ്ഷൻ എ, ലെഡ് വൂൾ ആണ് കറക്റ്റ് ആൻസർ. 52ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സിങ്ക് ഈസ് കോമൺലി യൂസ്ഡ് ഫോർ കോട്ടിംഗ് എ സ്റ്റീൽ പൈപ്പ് ടു. സ്റ്റീൽ പൈപ്പ് എന്തിനാ സിങ്ക് കോട്ട് ചെയ്യുന്നതെന്നുള്ളതാണ്. ഇത് സിമ്പിൾ ആണ് അല്ലെ. സ്കെയിലിംഗ് പ്രിവെന്റ് ചെയ്യാനാണോ, കൊറോഷൻ പ്രിവെന്റ് ചെയ്യാനാണോ, വൈബ്രേഷൻ പ്രിവെന്റ് ചെയ്യാനാണോ, ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണോ? ഏതാണ്? ഓപ്ഷൻ ബി, പ്രിവെന്റ് കൊറോഷൻ. കൊറോഷൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിങ്ക് യൂസ് ചെയ്യുന്നത്, സിങ്ക് കോട്ടിംഗ് നടത്തുന്നത്. 53ാമത്തെ ചോദ്യത്തിലേക്ക്, വാട്ട് ഈസ് ദ മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ബ്രാസ്. ബ്രാസിന്റെ മെൽറ്റിംഗ് പോയിന്റ് എത്ര? നമ്മുടെ ടെക്സ്റ്റിൽ ഒരു ടേബിൾ ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1005 ആണോ, 327 ആണോ, 1540 ആണോ, 983 ആണോ? ഏറ്റവും അടുത്ത നിൽക്കുന്ന വാല്യൂ 983 ഡിഗ്രി സെൽഷ്യസ് ആണ്. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. മെൽറ്റിംഗ് പോയിന്റ് ഓഫ് ബ്രാസ് ഈസ് അറൌണ്ട് 983 ഡിഗ്രി സെൽഷ്യസ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് ഈസ് ദ ഫോളോയിങ് സെന്റൻസ്, വിച്ച് ഓഫ് ദ ഫോളോയിങ് സെന്റൻസ് ഈസ് മാച്ചിങ് ടു ഇന്റർമിറ്റന്റ് സിസ്റ്റം. ഇന്റർമിറ്റന്റ് സിസ്റ്റത്തെ കുറിച്ചാണ് ഇവിടെ ചോദ്യം വന്നിരിക്കുന്നത്. ഓപ്ഷൻ എ, water is supplied to continuous throughout the day, water is supplied during fixed hours in a day, water is supplied by a pressure system, water is supplied by a gravitational force. ഏതായാലും കറക്റ്റ് ആൻസർ. ഇന്റർമീഡിയറ്റ് സിസ്റ്റവുമായി ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സെന്റൻസ് ഇതിൽ നമുക്കറിയാം ഓപ്ഷൻ ബി ആണ്. വാട്ടർ ഈസ് സപ്ലൈഡ് ഡ്യൂറിങ് ഫിക്സഡ് അവേഴ്സ് ഇൻ എ ഡേ. കണ്ടിന്യൂസ് സപ്ലൈ ആയിരിക്കത്തില്ല, നിശ്ചിത ഇടവേളകളിലായിരിക്കും വാട്ടറിന്റെ സപ്ലൈ ഉണ്ടാവുക. അതുകൊണ്ടാണല്ലോ അതിനെ നമ്മൾ ഇന്റർമീഡിയറ്റ് സിസ്റ്റം എന്ന് വിളിക്കുക അല്ലെ. 55ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് ഓഫ് ദ ഫോളോയിങ് സെന്റൻസ് ഈസ് മാച്ചിങ് ടു റിംഗ് സിസ്റ്റം. അപ്പൊ റിംഗ് സിസ്റ്റം കുറെ സ്റ്റേറ്റ്മെന്റുകളാണ്. അതിൽ ഏതൊക്കെയാണ് റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് അല്ലെ. വാട്ടർ ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഇതാണ്. ഈച്ച് ലൊക്കാലിറ്റി ഓഫ് ടൗൺ ഈസ് ഡിവൈഡ് ഇൻ സ്ക്വയർ ഓർ സർക്കുലർ ബ്ലോക്സ്. റിംഗ് സിസ്റ്റവുമായി ബന്ധപ്പെട്ടത് കറക്റ്റ് ആണ് അല്ലെ. ഓൾ എൻഡ്സ് ആർ ഡെഡ്, ഇത് കറക്റ്റ് അല്ല. Then not suitable for planned roads, അതും കറക്റ്റ് അല്ല. പ്ലാന്റ് റോഡ്സിൽ ഉപയോഗിക്കാം. The submain and branches are unconnected. സബ്മെയിനും ബ്രാഞ്ചസും ഇന്റർ കണക്റ്റഡ് ആണ്, കറക്റ്റ് ആണ് അല്ലെ. അപ്പോ 1ഉം 4ഉം കറക്റ്റ് ആണ്. 1ഉം 4ഉം കറക്റ്റ് ആണെങ്കിൽ ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ അല്ലെ. 55ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഓപ്ഷൻ സി ആണ്, 1 and 4. 56, ഫെറൂൾ ഈസ് മെയ്ഡ് ഔട്ട് ഓഫ്. ഇത് നേരത്തെ വന്ന ചോദ്യമാണ്. ഏതാ ഇതിന്റെ കറക്റ്റ് ആൻസർ? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. ഫെറൂൾ ഈസ് മെയ്ഡ് ഔട്ട് ഓഫ് brass and copper, brass and steel, brass and gunmetal, brass and lead. ഏതാ? ഗൺമെറ്റൽ ഫെറൂളുമായി ചേർത്ത് നമ്മൾ പറയാറുണ്ട്. ഓപ്ഷൻ സി, ഗൺമെറ്റൽ. ബ്രാസ് ആൻഡ് ഗൺമെറ്റൽ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. 57ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വിച്ച് പമ്പ് ഹാവ് 2 suction and 2 delivery valves are provided in the same cylinder and water is delivered at every stroke and flow continuously. ഏതായത് കണ്ടിന്യൂസ് ഫ്ലോ കിട്ടും. റെസിപ്രോക്കേറ്റീവ് പമ്പാണ്. കണ്ടിന്യൂസ് ഫ്ലോ കിട്ടും. 2 സെക്ഷൻ വാൽവ് ഉണ്ട്, 2 ഡെലിവറി വാൽവ് ഉണ്ട്, ഒരു സിലിണ്ടർ മാത്രമേ ഉള്ളൂ. ഏതാ? റോട്ടറി പമ്പ് അല്ല, എയർ ലിഫ്റ്റ് പമ്പും അല്ല, ജെറ്റ് പമ്പും അല്ല. ആൻസർ ഈസ് ഓപ്ഷൻ സി, ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പ് ഈസ് ദി റൈറ്റ് ആൻസർ. 58ാമത്തെ ചോദ്യം. വിച്ച് പമ്പ് കൺസിസ്റ്റ് ഓഫ് മോർ ദാൻ 1 ഇമ്പല്ലർ. ഒന്നിലധികം ഇമ്പല്ലറുകളുള്ള പമ്പുകളെ എന്താ വിളിക്കുക? സ്റ്റേജ് പമ്പ് എന്ന് വിളിക്കുവോ, ഡബിൾ ആക്ടിംഗ് റെസിപ്രോക്കേറ്റിംഗ് പമ്പ് എന്ന് വിളിക്കുവോ, ടർബൈൻ പമ്പ് എന്ന് വിളിക്കുവോ, റോട്ടറി പമ്പ് എന്ന് വിളിക്കുവോ? ഇതിനൊക്കെ ഒറ്റ ഇമ്പല്ലറേ ഉള്ളൂ. അതേസമയം മൾട്ടി സ്റ്റേജ് പമ്പിന് എന്തുണ്ട്? ഒന്നിലധികം ഇമ്പല്ലറുകളുണ്ട്. അപ്പൊ സ്റ്റേജ് പമ്പ്, അത് നമ്മൾ മൾട്ടി സ്റ്റേജ്, ഒന്നിലധികം ഇമ്പല്ലറുകളുള്ള ആ പമ്പുകളെയാണ് മൾട്ടി സ്റ്റേജ് പമ്പ് എന്ന് വിളിക്കുക, അല്ലെങ്കിൽ സ്റ്റേജ് പമ്പ് എന്ന് നമുക്ക് പറയാം. ആക്യുറേറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. 59ാമത്തെ ചോദ്യം. When dash works, water flows through the casing. The kinetic energy of water is converted to pressure energy before the water leaves casing. അപ്പോൾ വരുന്ന കൈനറ്റിക് എനർജി പ്രഷർ എനർജി ആയിട്ട് മാറുന്ന പമ്പ് ഏത്? ഹാൻഡ് പമ്പ് ആണോ, റോട്ടറി പമ്പ് ആണോ, എയർ ലിഫ്റ്റ് പമ്പ് ആണോ? ആക്യുറേറ്റ് ആൻസർ ഓപ്ഷൻ എ, സെൻട്രിഫ്യൂഗൽ പമ്പ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ഈസ് ദി റൈറ്റ് ആൻസർ അല്ലെ. 60ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. What is fitted in the lower end of the suction pipe of a centrifugal pump? അല്ലെ, സിമ്പിൾ ചോദ്യമാണ്. നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണ് ഈ ചോദ്യം. ജെറ്റ് ആണോ, ബോൾ വാൽവ് ആണോ, ഫുഡ് വാൽവ് ആണോ, സക്ഷൻ പൈപ്പ് ആണോ? ഒരു സെൻട്രിഫ്യൂഗൽ പമ്പിന്റെ ലോവർ എൻഡിൽ, സക്ഷൻ പൈപ്പിന്റെ ലോവർ എൻഡിൽ നമ്മൾ ഘടിപ്പിക്കുന്ന വാൽവ് ആണ് ഫുഡ് വാൽവ് അല്ലെ. ആ പേരിൽ തന്നെ അതുണ്ട്. ഓപ്ഷൻ സി, ഫുഡ് വാൽവ് ഈസ് ദി റൈറ്റ് ആൻസർ. 61ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. What is the height difference between center of inlet pipe and center of ഔട്ട്ലെറ്റ് പൈപ്പ് ഓഫ് സെപ്റ്റിക് ടാങ്ക്? അടുത്ത ഒരു ടോപ്പിക് ആണ് സെപ്റ്റിക് ടാങ്ക്. ഈ പറഞ്ഞ സെപ്റ്റിക് ടാങ്ക് ഇത് 2, 3
4 ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് അല്ലെ. സെപ്റ്റിക് ടാങ്ക് പഠിച്ചവർക്ക് 4 മാർക്ക് ഉറപ്പാണ്. അപ്പോൾ ഏതാ കറക്റ്റ് ആൻസർ? ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇത്. സെപ്റ്റിക് ടാങ്കിന്റെ ഇൻലെറ്റ് പൈപ്പും സെന്റർ ഓഫ് ദി ഔട്ട്ലെറ്റ് പൈപ്പും തമ്മിലുള്ള ഹൈറ്റ് ഡിഫറൻസ് എത്ര വേണം എന്നുള്ളതാണ്. 10 സെന്റിമീറ്റർ ടു 15 സെന്റിമീറ്റർ, 15 ടു 20 സെന്റിമീറ്റർ, 5 ടു 7 സെന്റിമീറ്റർ, 5 ടു 10. ഓപ്ഷൻ സി 5 to 7 centimeter is the right answer. Option C is the right answer. കേട്ടോ. 62ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. Why 30 centimeter to 45 centimeter free board provides above liquid level of septic tank? അപ്പോ സെപ്റ്റിക് ടാങ്കിന്റെ മുകളിൽ കൊടുക്കുന്ന ആ സ്പേസ് എന്തിനാണെന്നുള്ളതാണ് ചോദ്യം. ഓപ്ഷൻ എ ഹെൽപ്സ് ഫ്ലോയിങ്, ഓപ്ഷൻ ബി അക്കോമഡേറ്റ് സ്കം ആൻഡ് ഗ്യാസസ്, ഓപ്ഷൻ സി പ്രൊവൈഡിംഗ് വെന്റ് സ്റ്റാക്ക്, ഓപ്ഷൻ ഡി സ്റ്റോറിംഗ് എക്സസീവ് എഫ്ലുവൻസ്. ഏതാ കറക്റ്റ് ആൻസർ? ഏതാണ് വരിക? ബി ആണ് അല്ലെ. അക്കോമഡേറ്റ് സ്കം ആൻഡ് ഗ്യാസസ് എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ് ആയിട്ട് ആൻസർ. ആ സ്പേസ് അതിന് വേണ്ടിയിട്ടാണ്. അത് വലിയ ബുദ്ധിമുട്ടില്ലാത്ത ചോദ്യമായിരുന്നു. ആൻഡ് എൽബോ പൈപ്പ് യൂഷ്വലി ടി പൈപ്പ് submerged to a depth of dash below the liquid level is provided as inlet pipe. ഇതും കുറച്ച് ടഫ് ആയിട്ടുള്ള ചോദ്യമാണ്. ഏതാ ഇതിന്റെ കറക്റ്റ് ആൻസർ വരിക? ഒരു ടി പൈപ്പ് നമ്മൾ ഏത് ലിക്വിഡ് ലെവലിൽ നിന്ന് എത്ര താഴെയാണ് നമ്മൾ കൊടുക്കുക എന്നുള്ളതാണ് ചോദ്യം. ഇൻലെറ്റ് പൈപ്പിന്റെ ഏതാണ്? ഡ്രെയിനേജുമായി ബന്ധപ്പെട്ടതാണ്. ഏതാ കറക്റ്റ് ആയിട്ടുള്ള ഉത്തരം വരിക? ഓപ്ഷൻ എ 15 to 25, ഓപ്ഷൻ ബി 5 to 10, ഓപ്ഷൻ സി 10 to 15, ഓപ്ഷൻ ഡി 5 to 25. ഓപ്ഷൻ എ ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. 15 to 25 centimeter is the right answer. 15 to 25 centimeter is the right answer. Okay. 64ാമത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. What is the normal size of ventilation pipe of a septic tank? സെപ്റ്റിക് ടാങ്കിന്റെ വെന്റിലേഷൻ പൈപ്പിന്റെ സൈസ് എത്ര? നമ്മൾ ടെക്സ്റ്റിൽ പഠിക്കുന്നതാണ്. അധികം ബുദ്ധിമുട്ടില്ലാത്തൊരു ചോദ്യമാണ്. നമ്മൾ സ്ഥിരം കാണുന്ന ഒരു ചോദ്യം കൂടിയാണ്. 30 mm, 50 mm, 75 mm, 100 mm. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി. ഓപ്ഷൻ ഡി 100 mm is the right answer. ഓപ്ഷൻ ഡി 100 mm is the right answer. 65ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എ സർക്കുലർ ഷേപ്ഡ് പിറ്റ് ഫിൽഡ് വിത്ത് ബ്രിക്ക് ബാറ്റ്, കോഴ്സ് അഗ്രിഗേറ്റ് എക്സെട്ര ഫോർ കളക്ടിങ് വേസ്റ്റ് വാട്ടർ ഫ്രം സെപ്റ്റിക് ടാങ്ക്. സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടർ കളക്ട് ചെയ്യുന്ന ആ ഒരു പിറ്റിനെ അതിനെ എന്താ പറയുക? അപ്പോ അത് നിർമ്മിച്ചിരിക്കുന്ന ബ്രിക്ക് ബാറ്റ്, കോഴ്സ് അഗ്രിഗേറ്റ് ഒക്കെ വെച്ചിട്ടാണ്. അപ്പൊ അത് ആ ഒരു പിറ്റിനെ, സെപ്റ്റിക് ടാങ്കിൽ നിന്നുള്ള വേസ്റ്റ് വാട്ടർ വരുന്ന ആ പിറ്റിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് സോക്ക് പിറ്റ് അല്ലെ. സോക്ക് പിറ്റ്, സോക്ക് പിറ്റ്. ഓപ്ഷൻ ഡി സോക്ക് പിറ്റ് ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി സോക്ക് പിറ്റ് ഈസ് ദി റൈറ്റ് ആൻസർ. 66ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സെലക്ട് ദ സ്യൂട്ടബിൾ സെന്റൻസ് റിലേറ്റഡ് വിത്ത് സെപ്റ്റിക് ടാങ്ക്. വീണ്ടും സെപ്റ്റിക് ടാങ്ക് അല്ലെ. അപ്പൊ സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ട എന്താണ്? ഓപ്ഷൻ എ സെപ്റ്റിക് ടാങ്ക് ഈസ് ടെമ്പററി സിസ്റ്റം ഫോർ വേസ്റ്റ് ഡിസ്പോസൽ. അതല്ല. എയർ ഓർ ഓക്സിജൻ ആർ അലൗഡ് ഇൻ ടു സെപ്റ്റിക് ടാങ്ക്. അതും തെറ്റാണ് അല്ലെ. അത് കൊടുക്കില്ല. ദ ലെങ്ത് ഓഫ് സെപ്റ്റിക് ടാങ്ക് ഷുഡ് ബി 2 to 4 times the width. ഇത് കറക്റ്റ് ആണ് അല്ലെ. ഓപ്ഷൻ സി കറക്റ്റ് ആണ്. ഓപ്ഷൻ ഡി ദ സെന്റർ ഓഫ് ഔട്ട്ലെറ്റ് പൈപ്പ് എബോവ് ദ സെന്റർ ഓഫ് ഇൻലെറ്റ് പൈപ്പ്. അതും തെറ്റാണ്. സോ ആൻസർ ഈസ് ഓപ്ഷൻ സി. ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ. അതാണ് സെപ്റ്റിക് ടാങ്കുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. അതാണ്. 66ാമത്തെ ചോദ്യമാണ് നമ്മൾ നോക്കിയത്. 67ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സോക്ക് പിറ്റ് ഈസ് ഓൾസോ നോൺ ആസ്. സോക്ക് പിറ്റ് തൊട്ട് മുമ്പ് നമ്മൾ കണ്ടു. അതിനെ നമ്മൾ വിളിക്കുന്ന മറ്റൊരു പേരാണ്, സോക്ക് പിറ്റിനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് സീപ്പേജ് പിറ്റ് അല്ലെ. സീപ്പേജ് പിറ്റ്, സീപ്പേജ് പിറ്റ്. ഓപ്ഷൻ ബി ഈസ് ദി റൈറ്റ് ആൻസർ. 68ാമത്തെ ചോദ്യം. ദ മിനിമം ഇന്റേണൽ ഡയമെൻഷൻ ഓഫ് ആക്സസ് ഷാഫ്റ്റ് ഓഫ് മാൻഹോൾ. മാൻഹോളിന്റെ ഇന്റേണൽ ഡയമെൻഷൻ എത്രയാണ്? 50 to 50, 20 to 20, 50 to 30, 100 to 100 സെന്റിമീറ്റർ. ഏതാ? ഓപ്ഷൻ ഡി 100 to 100 സെന്റിമീറ്റർ ഈസ് ദി റൈറ്റ് ആൻസർ. നമ്മൾ പഠിക്കുന്നതാണ്. 69ാമത്തെ ചോദ്യം. വെയിറ്റ് ഓഫ് മാൻഹോൾ കവർ പ്രൊവൈഡഡ് അറ്റ് ഹെവി ട്രാഫിക് റോഡ്. അപ്പൊ ഹെവി ട്രാഫിക് റോഡിൽ ഉള്ള ആ വെയിറ്റ്, മാൻഹോൾ കവറിന്റെ വെയിറ്റ് എത്ര വേണം എന്നുള്ളതാണ്. അധികം കാണാത്ത ചോദ്യമാണ്, പക്ഷേ ഇത് നമ്മൾ പഠിക്കുന്നതാണ്. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ എ 135, 155, 120, 255. ഓപ്ഷൻ ഡി 255 ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. 70ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആൻ ആക്സസ് ഫോർ ടെസ്റ്റിംഗ് ആൻഡ് ക്ലീനിങ് ഓഫ് ഡ്രെയിൻ ഈസ്. ഇപ്പൊ ഡ്രെയിൻ ടെസ്റ്റ് ചെയ്യാനും ക്ലീൻ ചെയ്യാനും ഒക്കെ ഒരു ആക്സസ് ഉണ്ടാവും. ആ ആക്സസിനെ എന്താ നമ്മൾ പറയുക? ഇൻസ്പെക്ഷൻ ചേംബർ, ഗള്ളി ചേംബർ, ഡ്രോപ്പ് മാൻഹോൾ, ആക്സസ് ഹോൾ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓപ്ഷൻ എ ഇൻസ്പെക്ഷൻ ചേംബർ ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ എ ഇൻസ്പെക്ഷൻ ചേംബർ ഈസ് ദി റൈറ്റ് ആൻസർ. അത് ബുദ്ധിമുട്ടില്ലാത്തൊരു ചോദ്യമായിരുന്നു. 71ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഡിഫക്റ്റ്, ഒരു ഡിഫക്റ്റ് തന്നിട്ടുണ്ട്. അതിന്റെ കോസ് എന്താണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഡിഫക്റ്റ് വാട്ടർ ഫ്ലോസ് ഫ്രം ദ ഓവർഫ്ലോ പൈപ്പ് ഓഫ് ഫ്ലഷിംഗ് സിസ്റ്റം. ഫ്ലഷിംഗ് സിസ്റ്റത്തിന്റെ മേളിൽ കൂടെ വാട്ടർ ഫ്ലോ ചെയ്യുകയാണെങ്കിൽ എന്താകാൻ കാരണം എന്നുള്ളതാണ്. പൊസിഷൻ ഓഫ് ദ ഫ്ലോട്ട് വാൽവ് ഈസ് നോട്ട് കറക്റ്റ്. വാൽവ് നട്ട് ഈസ് ഓവർ ടൈറ്റ്. ദ ഫ്ലോട്ട് വാൽവ് ഹാസ് ബ്രോക്കൺ ഓർ സ്ലിപ്പ് ഡൗൺ. വാൽവ് നട്ട് ലൂസ്. ഓപ്ഷൻ എയോ വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷേ അക്യുറേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ. ദ ഫ്ലോട്ട് ഹാസ് ബ്രോക്കൺ ഓർ സ്ലിപ്പ് ഡൗൺ. ഫ്ലോട്ട് കറക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ടാണ് ഈ ഓവർഫ്ലോ പൈപ്പ് വഴി വാട്ടർ പുറത്തേക്ക് പോകുന്നത്. 72ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എ വാൽവ് പ്രൊവൈഡഡ് ആൻ unobstructed waterway when fully open
and it is very suitable for large piping system. അതായത് ഓപ്പൺ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് ഒരു ഒബ്സ്ട്രക്ഷൻ ഇല്ലാതെ വാട്ടർ പുറത്തേക്ക് വരും. അതേപോലെ തന്നെ വലിയ പൈപ്പിംഗ് സിസ്റ്റത്തിൽ അത് യൂസ് ചെയ്യുകയും ചെയ്യാം. ഏത് വാൽവാണ് അത്? കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക ഗ്ലോബ് വാൽവ്, ബട്ടർഫ്ലൈ വാൽവ്, ഗേറ്റ് വാൽവ്, പ്ലഗ് വാൽവ്. സിമ്പിൾ ആണ്. ഓപ്ഷൻ സി ഗേറ്റ് വാൽവ് ഈസ് ദി റൈറ്റ് ആൻസർ. ഗേറ്റ് വാൽവ് ഈസ് ദി റൈറ്റ് ആൻസർ. 73ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. വെയിറ്റ് ഓഫ് ക്രോമിയം പ്ലേറ്റഡ് പില്ലർ ടാപ്പ് ഓഫ് 50 mm സൈസീസ്. അപ്പോ ഇതിന്റെ ഒരു പില്ലർ ടാപ്പിന്റെ വെയിറ്റ് എത്രയാണെന്നുള്ളതാണ്. ഇത്തിരി ഡീപ്പായിട്ടൊരു ചോദ്യമാണ്. ഏതാ അതിന്റെ കറക്റ്റ് ആൻസർ വരിക? 575 ആണോ, 600 ആണോ, 625 ആണോ, 650 ആണോ? 73ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ഓപ്ഷൻ ഡി 650 ഗ്രാം ആണ് ഈ പില്ലർ ടാപ്പിന്റെ, ക്രോമിയം പ്ലേറ്റഡ് പില്ലർ ടാപ്പിന്റെ 15 mm സൈസുള്ള ക്രോമിയം പ്ലേറ്റഡ് പില്ലർ ടാപ്പിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 650 ഗ്രാം ആണ്. 74ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The following is used to magnify the hissing noise of leaks from water supply. അപ്പോൾ വാട്ടർ സപ്ലൈ ലൈനിലെ ലീക്കുകൾ കണ്ടുപിടിക്കാനുള്ള മെത്തേഡുകളുമായി ബന്ധപ്പെട്ടുള്ള സംഗതിയാണിത്. അപ്പൊ അതിലെ ഏതാണ് നമ്മൾ ഈ ലീക്കിന്റെ സൗണ്ട് മാഗ്നിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഏതാണ് നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നത്? ഓസ്മോസ്കോപ്പ് ആണോ, അക്വാഫോൺ ആണോ, ടിൻറ്റോമീറ്റർ ആണോ, മാനോമീറ്റർ ആണോ? കുറച്ച് ഡീപ്പായിട്ടൊരു ചോദ്യമാണ്. ആൻസർ ഈസ് ഓപ്ഷൻ ബി അക്വാഫോൺ ഈസ് ദി റൈറ്റ് ആൻസർ കേട്ടോ. അക്വാഫോൺ ആണ് ഇതിന്റെ റൈറ്റ് ആൻസർ വരിക. 75ാമത്തെ ചോദ്യം. ഇഫ് ദ ടാപ്പ് ലീക്സ് ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ദ ലോസ് ഓഫ് വാട്ടർ ഈസ് അബൌട്ട് ഡാഷ് ലിറ്റർ പെർ മന്ത്. അപ്പൊ ഇതും കുറച്ച് ബുദ്ധിമുട്ടുള്ള ചോദ്യമാണ്. ഏതാ കറക്റ്റ് ആൻസർ വരിക? ഒരു മാസം കൊണ്ട് എത്ര, ഒരു ടാപ്പ് ഇങ്ങനെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ട് പോവുകയാണെങ്കിൽ എത്ര ലിറ്റർ ഒരു മാസം കൊണ്ട് നഷ്ടപ്പെടും എന്നുള്ളതാണ്. 3000 ആണോ, 3600 ആണോ, 2500 ആണോ, 3800 ആണോ? ഇതിനൊരു കണക്കുണ്ട്. അത് പ്രകാരം ആൻസർ വരുന്ന ഓപ്ഷൻ സി 2500 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക കേട്ടോ. 76ാമത്തെ മാനോമീറ്റർ ഈസ് യൂസ് ടു, ഈസി ആണ്. പ്രിവെന്റ് വാട്ടർ ഹാമർ, മെഷർ ദ പ്രഷർ, മെഷർ ലീക്സ്, മെഷർ വാട്ടർ. ഏതാണ്? പ്രഷർ മെഷർമെന്റിന് വേണ്ടിയിട്ടാണ് നമ്മൾ മാനോമീറ്റർ യൂസ് ചെയ്യുന്നത്. സോ ആൻസർ ഈസ് ഓപ്ഷൻ ബി. 77ാമത്തെ ചോദ്യം. The installation and maintenance of domestic water meter is governed by. അപ്പോൾ വാട്ടർ മീറ്ററുമായി ബന്ധപ്പെട്ട IS കോഡ് ഏതാണെന്നുള്ളതാണ് ചോദ്യം. വാട്ടർ മീറ്ററുമായി ബന്ധപ്പെട്ട IS കോഡ് IS 2401 ആണ്. ഓപ്ഷൻ ഡി IS 2401 is the right answer. 78ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The size 2 water meters nominal size, അതായത് സൈസ് 1 വാട്ടർ മീറ്റർ ഉണ്ട്, സൈസ് 2 വാട്ടർ മീറ്റർ ഉണ്ട്. അപ്പൊ അതിലെ സൈസ് 2ന്റെ സൈസ് എത്രയാണ് എന്നാണ് ചോദ്യം. 15 and 20, 20 and 25, 25 and 32. ഏതാ കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ഡി 40 and 50 mm ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ വാട്ടർ മീറ്ററുമായി ബന്ധപ്പെട്ട ടോപ്പിക്കില് ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് ഇത് കിടപ്പുണ്ട്. സൈസ് 2 വാട്ടർ മീറ്ററിന്റെ നോമിനൽ സൈസ് 40 and 50 mm ആണ്. ഓക്കെ. 79ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The sluice valve generally placed at a distance of about dash interval. ഇത് കുറച്ച് ടഫ് ആയിട്ടൊരു ചോദ്യമാണ്. സ്ലൂയിസ് വാൽവിന്റെ ഇന്റർവൽ ഡിസ്റ്റൻസ് എത്രയാണെന്നുള്ളതാണ് കേട്ടോ നമ്മളുള്ള ചോദ്യം. 100 mm to 150 mm, 100 to 200, 150 to 250, 300 to 500. ഏതാ കറക്റ്റ് ആൻസർ വരിക? ഇതിന്റെ കറക്റ്റ് ആൻസർ വരിക ഓപ്ഷൻ സി ആണ്. 150 meter to 250 meter is the right answer. Option C is the right answer. 80ാമത്തെ ചോദ്യം. What is the reason of defect of bib tap spindle continuously slipping when tap is turned and does not shut off? അതായത് ഈ പറഞ്ഞ ബിബ് ടാപ്പ് സ്പിൻഡിൽ കണ്ടിന്യൂസ്ലി സ്ലിപ്പ് ചെയ്യുന്നത് അതിന്റെ റീസൺ എന്താകും എന്നുള്ളതാണ് ചോദ്യം. 80ാമത്തെ ചോദ്യത്തിന് 4 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സ്പിൻഡിൽ ത്രെഡ് വോൺ ഔട്ട്, ചെക്ക് നെറ്റ് ലൂസ്, ഡിഫക്റ്റീവ് സീറ്റിംഗ്, ഗ്ലാൻഡ് നെറ്റ് ലൂസ്. ഇത് നമ്മൾ പഠിക്കുന്നുണ്ട് ടാപ്പുമായി ബന്ധപ്പെട്ട്. ഇതിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. ഓപ്ഷൻ എ സ്പിൻഡിൽ ത്രെഡ് വോൺ ഔട്ട് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. 81ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The efficiency and effectiveness of trap will depend upon the. ട്രാപ്പിന്റെ എഫിഷ്യൻസി, എഫക്റ്റീവ്നെസ് ഒക്കെ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്? സൈസ്, വാട്ടർ ലെവല്, ഡെപ്ത് ഓഫ് വാട്ടർ സീല്, മെറ്റീരിയൽ. ആക്യുറേറ്റ് ആയിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഡെപ്ത് ഓഫ് വാട്ടർ സീൽ ആണ്. ഓപ്ഷൻ സി ഈസ് ദി റൈറ്റ് ആൻസർ. 82ാമത്തെ ചോദ്യം. മാക്സിമം ഡെപ്ത് ഓഫ് വാട്ടർ സീൽ ഓഫ് ഗള്ളി ട്രാപ്പ്. അപ്പൊ ഗള്ളി ട്രാപ്പുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അതിലെ വാട്ടർ സീലിന്റെ മാക്സിമം ഡെപ്ത്, മിനിമം ഡെപ്ത് എത്ര എന്നുള്ളതാണ്. 25 mm, 30 mm, 50 mm, 75 mm. കറക്റ്റ് ആൻസർ വരുന്നത് 50 mm ആണ്. ഓപ്ഷൻ സി 50 mm is the right answer. 83ാമത്തെ ചോദ്യം. ഇന്റർസെപ്റ്റിംഗ് ട്രാപ്പ് പ്രൊവൈഡഡ് അറ്റ്. ഇന്റർസെപ്റ്റിംഗ് ട്രാപ്പ് എവിടെയാണ് കൊടുക്കുന്നത് എന്നുള്ളതാണ്. കോർണർ ഓഫ് ഡ്രെയിൻ, എവറി 30 meter സ്ട്രെയിറ്റ്, നിയർ ഗള്ളി ട്രാപ്പ്, ജംഗ്ഷൻ ഓഫ് ഹൗസ് ഡ്രെയിൻ ആൻഡ് സീവർ. അപ്പോൾ സിവറേജ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട് ട്രാപ്പുകളൊക്കെ പഠിക്കുന്നവർക്ക് ഇത് ആൻസർ ചെയ്യാൻ പറ്റേണ്ടതാണ്. ഓപ്ഷൻ ഡി ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ജംഗ്ഷൻ ഓഫ് ഹൗസ് ഡ്രെയിൻ ആൻഡ് സീവർ എന്നുള്ളതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ വരിക. 84ാമത്തെ ചോദ്യം. സിസ്റ്റം ഓഫ് സാനിറ്ററി പ്ലംബിംഗ് ഡാഷ് how 2 set of vertical pipes are laid, one for the night soil, one for the sullage, and have provided
when piped separately. ഏതാണിത്? വൺ പൈപ്പ് സിസ്റ്റവും ടു പൈപ്പ് സിസ്റ്റവും ഒക്കെ നിങ്ങൾ പഠിക്കുന്നതാണ്. അത് ടു പൈപ്പ് സിസ്റ്റം പഠിച്ചുള്ളവർക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ടു പൈപ്പ് സിസ്റ്റം ആണ് അല്ലെ. ടു പൈപ്പ് സിസ്റ്റത്തിലാണ് ഈ പറയുന്ന പ്രത്യേകതകളൊക്കെ ഉള്ളത്. രണ്ട് സെറ്റ് ഓഫ് വെർട്ടിക്കൽ പൈപ്പ് ഉണ്ട്, സോയിലിന് വേണ്ടി സൺലൈറ്റിന് വേണ്ടിയിട്ടൊക്കെ പൈപ്പ് ഉണ്ടെന്നുള്ളത് നമുക്കറിയാം. 85ാമത്തെ ചോദ്യം, SL മീൻസ് ഇൻ സാനിറ്ററി പ്ലംബിംഗ്. അപ്പൊ പ്ലംബിംഗിലെ SL എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് ചോദ്യം. സീവർ ലൈൻ, സാനിറ്ററി ലിങ്ക്, സ്ട്രീറ്റ് ലൈൻ, നൺ ഓഫ് ദീസ്. എന്തായാലും ബിയും സിയും ഡിയും വരത്തില്ല. ഓപ്ഷൻ എ ഇസ് ദി റൈറ്റ് ആൻസർ. സീവർ ലൈൻ അല്ലെ, സീവർ ലൈൻ. 86ാമത്തെ ചോദ്യം, വിച്ച് ഈസ് പ്രൊവൈഡഡ് ഫോർ അഡ്മിറ്റിംഗ് എയർ ടു ദ ഡ്രെയിൻ ഫോർ ബാലൻസ് ദി പ്രഷർ ആൻഡ് പ്രിവെന്റ് സൈഫണേജ് ഓഫ് വാട്ടർ. ഏതാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ? വാട്ടറിന്റെ സൈഫണേജ് പ്രിവെന്റ് ചെയ്യാനും എയർ അഡ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന വാൽവ് ഏത് എന്നുള്ളതാണ് ചോദ്യം. പ്രഷർ റിലീഫ് വാൽവ്, ലാമ്പ് ഹോള്, എയർ അഡ്മിറ്റൻസ് വാൽവ്, ഗള്ളി ട്രാപ്പ്. കുറച്ച് നമ്മൾ ട്രിക്കി ആയിട്ടുള്ള ചോദ്യമായിരിക്കും. ഓപ്ഷൻ സി എയർ അഡ്മിറ്റൻസ് വാൽവ് ആണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. 87ാമത്തെ ചോദ്യം, ദ ടെസ്റ്റിംഗ് പ്രഷർ ഓൺ കംപ്ലീഷൻ ഓഫ് ദ വർക്ക്സ് ഷാൽ നോട്ട് ബി ലെസ് ദാൻ ഡാഷ് ടൈം ദ വർക്കിംഗ് പ്രഷർ ഓഫ് ദ പൈപ്പ്. ഏതാ ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക? 87ാമത്തെ ചോദ്യത്തിന്റെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക ഓപ്ഷൻ എ ആണ്. 1.5 ആണ് കറക്റ്റ് ആൻസർ വരിക. ഓപ്ഷൻ എ 1.5 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. 88, MSP മീൻസ്. ഇത് ഒരുപക്ഷെ കൺഫ്യൂഷൻ ഉണ്ടാക്കാവുന്ന ഒരു സംഗതിയായിരിക്കും. ഒരുപക്ഷെ നിങ്ങൾ മുൻപ് കണ്ടിട്ടില്ലാത്ത ചോദ്യമായിരിക്കും. മെയിൻ സ്റ്റാക്ക് പൈപ്പ്, മെയിൻ സീവേജ് പൈപ്പ്, മെയിൻ ഷാഫ്റ്റ് പൈപ്പ്, മെയിൻ സോയിൽ പൈപ്പ്. പ്ലംബിംഗില് MSP എന്ന് പറഞ്ഞാൽ മെയിൻ സോയിൽ പൈപ്പ് ആണ്. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. ഇതൊക്കെ കുറച്ച് ടഫ് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു. 89ാമത്തെ ചോദ്യം, ദ ഡയമീറ്റർ ഓഫ് മെയിൻ വെന്റിലേഷൻ പൈപ്പ് ഷുഡ് നോട്ട് ബി ലെസ് ദാൻ. അപ്പം വെന്റിലേഷൻ പൈപ്പിന്റെ മെയിൻ വെന്റിലേഷൻ പൈപ്പിന്റെ ഡയമീറ്റർ ഇത് നമ്മൾ കണ്ടിട്ടുള്ള ചോദ്യമാണ്. ഓപ്ഷൻ സി 50 mm. 50 mm താഴെ കുറയാൻ പാടില്ല എന്നുള്ളതാണ് മെയിൻ വെന്റിലേഷൻ പൈപ്പിന്റെ ഡയമീറ്റർ. ഓക്കെ, 50 mm ആണ് കറക്റ്റ് ആൻസർ. 90ാമത്തെ ചോദ്യം, പോസ്റ്റ് ഫയർ ഹൈഡ്രന്റ് പ്രൊജക്റ്റഡ് അബൌട്ട് ഡാഷ് എബോവ് ദ ഗ്രൗണ്ട് സർഫസ്. ഹൈഡ്രന്റുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമ്മൾ ക്വസ്റ്റ്യൻ ഡിസ്കഷനിൽ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് അറിയാവുന്ന ചോദ്യമാണ്. ആൻസർ വരുന്നത് ഓപ്ഷൻ എ 60 to 90 സെന്റിമീറ്റർ കേട്ടോ. അത് ഗ്രൗണ്ട് സർഫസിൽ നിന്ന് 60 മുതൽ 90 സെന്റിമീറ്റർ വരെ പ്രൊജക്ട് ചെയ്ത് നിൽക്കണം എന്നുള്ളതാണ് പറയുന്നത്. 91ാമത്തെ ചോദ്യം, ദ ഹൈറ്റ് ഓഫ് ദ ഫ്രണ്ട് എഡ്ജ് ഓഫ് ദ കിച്ചൺ സിങ്ക് ഫ്രം ദ ഫ്ലോർ ലെവൽ ഷാൽ ബി. ഇത് ഒരുപാട് തവണ കണ്ടിട്ടുള്ള ചോദ്യമാണ്. എന്തായാലും കറക്റ്റ് ആൻസർ, കിച്ചൺ സിങ്കിന്റെ ഫ്രണ്ട് എഡ്ജ് എത്ര ഉയരത്തിലായിരിക്കണം, ഫ്ലോർ ലെവലിൽ നിന്ന് എത്ര ഉയരത്തിലായിരിക്കണം എന്നുള്ളതാണ്. 80 സെന്റിമീറ്റർ അല്ലെ. 80 സെന്റിമീറ്റർ ആണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. 80 സെന്റിമീറ്റർ ആണ് കറക്റ്റ് ആൻസർ വരിക കേട്ടോ. നമ്മൾ പഠിക്കുന്നതാണ്, ഒറ്റ തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതുമാണ്. 92ാമത്തെ ചോദ്യം, ഹോട്ട് വാട്ടർ ടാപ്സ് ആർ ജനറലി ഐഡന്റിഫൈഡ് വിത്ത് ഡാഷ് ഓൺ ദ ടോപ്പ് ഓഫ് ദ ടാപ്പ്. സിമ്പിൾ ആണ് അല്ലെ, സിമ്പിൾ ആയിട്ടുള്ള ചോദ്യമാണ്. റെഡ് സ്പോട്ട്, ബ്ലൂ സ്പോട്ട്, ആരോ മാർക്ക്, യെല്ലോ മാർക്ക്. ഹോട്ട് വാട്ടർ ടാപ്പുകളുടെ മേളിൽ ഒരു റെഡ് സ്പോട്ട് ഉണ്ടാവും. ഓപ്ഷൻ എ റെഡ് സ്പോട്ട് ഈസ് ദി റൈറ്റ് ആൻസർ. 93ാമത്തെ ചോദ്യം, വാട്ട് ഈസ് ദ ടു മെയിൻ കാറ്റഗറീസ് ഓഫ് ബോയിലേഴ്സ്. ബോയിലേഴ്സ് അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് നമ്മുടെ സിലബസിൽ എടുത്ത് പറയുന്നില്ല എങ്കിലും ടെക്സ്റ്റിൽ ബോയിലേഴ്സ് ഉണ്ടായിരുന്നു. പക്ഷെ ഇത് സിമ്പിൾ ആയിട്ടൊരു ചോദ്യമാണ്. ബോയിലറിനെ കുറിച്ച് ബേസിക് ആയിട്ട് ഐഡിയ ഉള്ള ഒരാൾക്ക് വളരെ കൃത്യമായിട്ട് എഴുതാൻ പറ്റും. എന്താണ് ബോയിലറിന്റെ ക്ലാസിഫിക്കേഷൻ? ഫയർ ട്യൂബ് ബോയിലർ ആൻഡ് വാട്ടർ ട്യൂബ് ബോയിലർ ഇല്ലേ. ഇങ്ങനെയാണ് ബോയിലറുകളെ രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുള്ളത്, ഫയർ ട്യൂബും വാട്ടർ ട്യൂബും. ഓപ്ഷൻ ബി ഈസ് ദി റൈറ്റ് ആൻസർ. 94ാമത്തെ ചോദ്യം, വാട്ട് ഈസ് യൂസ്ഡ് ഇൻ വാട്ടർ ഹീറ്റർ ടു കൺട്രോൾ ടെമ്പറേച്ചർ ഓഫ് വാട്ടർ ആൻഡ് പ്രിവെന്റ് ഓവർ ഹീറ്റിംഗ്. ഏതാണ് ഇത് അധികം ബുദ്ധിമുട്ടില്ലാത്ത ചോദ്യം. വാട്ടർ ഹീറ്റിംഗുമായി ബന്ധപ്പെട്ട് ഏത് കമ്പോണന്റ് യൂസ് ചെയ്യുന്നത് ഓവർ ഹീറ്റിംഗ് പ്രിവെന്റ് ചെയ്യാനായിട്ട്? ഓപ്ഷൻ എ ഡെഡ് വെയിറ്റ് വാൽവ്, ഓപ്ഷൻ ബി ചെക്ക് വാൽവ്, ഇന്നർ കണ്ടെയ്നർ, തെർമോസ്റ്റാറ്റ്. ഏതാണ്? തെർമോസ്റ്റാറ്റ് അല്ലെ. തെർമോസ്റ്റാറ്റ് ആണ് ഈ പണി ചെയ്യുന്നത്. ഓപ്ഷൻ ഡി ഈസ് ദി റൈറ്റ് ആൻസർ. 95ാമത്തെ ചോദ്യം, സ്പെസിഫിക് ഹീറ്റ് ഓഫ് അലൂമിനിയം. ഇത് നമ്മുടെ നിമി ടെക്സ്റ്റിൽ വളരെ കൃത്യമായിട്ട് ടേബിൾ ആയിട്ട് തന്നെ തന്നിട്ടുണ്ട്. സ്പെസിഫിക് ഹീറ്റ് ഓഫ് എയർ 1 ആണ്. സ്പെസിഫിക് ഹീറ്റ് ഓഫ് അലൂമിനിയം 0.22. ഇതിന്റെ യൂണിറ്റ് കലോറി പെർ ഗ്രാം ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പൊ യൂണിറ്റ് വേറെയാണ്, ജൂളിലല്ല പറയുന്നത്. ഓക്കെ, അപ്പൊ 0.22 ഇസ് ദി റൈറ്റ് ആൻസർ. ഇത് ടെക്സ്റ്റിൽ അതേപോലെ തന്നിട്ടുണ്ട്, അത് തന്നെ എടുത്ത് ചോദിച്ചതാണ്. BTU മീൻസ് ഇത് നമുക്ക് അറിയാവുന്ന ഉത്തരമാണ് അല്ലെ. ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ്, ബ്രിട്ടീഷ് ത്രെഡ് യൂണിറ്റ്, ബേസിക് തെർമൽ യൂണിറ്റ്, ബ്രിട്ടീഷ് ഹീറ്റ് യൂണിറ്റ്. ഏതാ? ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ്. BTU എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷ് തെർമൽ യൂണിറ്റ് ആണ്. ഓപ്ഷൻ എ ഇസ് ദി റൈറ്റ് ആൻസർ. 97ാമത്തെ ചോദ്യം, വാട്ട് ഈസ് പ്രൊവൈഡഡ് ടു സീവർ ലൈൻ ഫോർ ഫ്രഷ് എയർ ടു ഇൻസൈഡ് ആൻഡ് എസ്കേപ്പിംഗ് പോയിസണസ് ഗ്യാസ് ടു ഔട്ട്സൈഡ്. അതായത് ഫ്രഷ് എയർ അകത്തേക്ക് കയറാനും പോയിസണസ് ഗ്യാസിനെ പുറത്തേക്ക് വിടാനും എന്താണ് നമ്മൾ കൊടുക്കുന്നതാണ്? ഏതാണ്? അതിനെയാണ് വെന്റിലേഷൻ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ വെന്റിലേറ്റിംഗ് ഷാഫ്റ്റ് ആണ് കറക്റ്റ് ആൻസർ. 97ാമത്തെ ചോദ്യത്തിന് ഉത്തരം ഓപ്ഷൻ ബി ആണ്, വെന്റിലേറ്റിംഗ് ഷാഫ്റ്റ്. 98ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. ഡാഷ് ഈസ് ദ നെയിം ഗിവൺ ടു ദ ട്രാൻസ്മിഷൻ ഓഫ് ഹീറ്റ് എനർജി ബൈ കോണ്ടാക്ട്. സിമ്പിൾ ആയ ചോദ്യമാണ് അല്ലെ. കോണ്ടാക്ട് വഴിയുള്ള ഹീറ്റ് എനർജി ട്രാൻസ്മിഷനെയാണ് നമ്മൾ പറയുന്നത് കണ്ടക്ഷൻ. ഓപ്ഷൻ സി കണ്ടക്ഷൻ ഈസ് ദി റൈറ്റ് ആൻസർ.
99ാമത്തെ ചോദ്യം. ഇൻ സോളാർ വാട്ടർ ഹീറ്റിംഗ് സിസ്റ്റം ദ ഹോട്ട് വാട്ടർ നാച്ചുറലി റൈസസ് ഇൻ ടു ദ ടാങ്ക് ത്രൂ ഡാഷ് ഫ്ലോ. എന്താണ് സോളാർ വാട്ടർ ഹീറ്ററുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. അപ്പൊ ഹോട്ട് വാട്ടർ ടാങ്കിലേക്ക് റൈസ് ചെയ്യുന്ന ആ ഒരു എന്ത് ഫ്ലോ എന്ന് നമ്മളെ പറയാ, വാക്വം ഫ്ലോ അല്ല, തെർമോസൈഫൺ ഫ്ലോ ആണ് അല്ലെ. ഓപ്ഷൻ ബി തെർമോസൈഫൺ ഈസ് ദി ആക്യുറേറ്റ് ആൻസർ. 100ാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. എ തെർമലി ഇൻസുലേറ്റഡ് ഹോട്ട് വാട്ടർ സ്റ്റോറേജ് ടാങ്ക് ഈസ് മൗണ്ടഡ് ഡാഷ് ദ കളക്ടർ ഓഫ് സോളാർ വാട്ടർ ഹീറ്റിംഗ് സിസ്റ്റം. ഏതാണിത്? അപ്പോ ഒരു തെർമലി ഇൻസുലേറ്റഡ് ഹോട്ട് വാട്ടർ സ്റ്റോറേജ് ടാങ്ക് എവിടെയാണ്, ഒരു സോളാർ വാട്ടർ ഹീറ്റർ സിസ്റ്റത്തിന്റെ എവിടെയാണ്, കളക്ടറിനെ അപേക്ഷിച്ച്, ആ സോളാർ ഹീറ്ററിന്റെ കളക്ടറിനെ അപേക്ഷിച്ചിട്ട് എവിടെയാണ് വെക്കുന്നത് എന്നുള്ള ചോദ്യം. ഈ പറഞ്ഞ സ്റ്റോറേജ് ടാങ്ക് എബോവ് ആണോ, ബിലോ ആണോ, പാരലൽ ആണോ, ഹൊറിസോണ്ടൽ ആണോ? കറക്റ്റ് ആൻസർ എബോവ് ആണ് കേട്ടോ. എബോവ്, ഓപ്ഷൻ എ എബോവ് ഈസ് ദി റൈറ്റ് ആൻസർ. അപ്പൊ 100 ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് നിങ്ങളൊന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും പരീക്ഷ നല്ലതായിരുന്നു എന്ന് കരുതുകയാണ്. ബുദ്ധിമുട്ടാണെങ്കിലും സാരമില്ല, നിങ്ങളുടെ പഠനം ഇവിടെ അവസാനിപ്പിക്കരുത്. പൂർവാധിക ശക്തിയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുക. ഐപ്ലസിന്റെ ചോദ്യങ്ങളൊക്കെ ഐപ്ലസിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലൊക്കെ ഉൾപ്പെടുത്തിയ ചോദ്യങ്ങൾ ഈ പരീക്ഷയിൽ വന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരുപാട് ആശംസകൾ അറിയിക്കുകയാണ്. താങ്ക് യു.